അല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ യജ്ഞയാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബന്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വലയം പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസം യജ്ഞാഗ്നിയും തമ്മിൽ ആത്മീയ സ്വഭാവമുള്ളവയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദൈവമേവാപരേ യജ്ഞം യോഗിനാ പരുപാസതേ ബ്രഹ്മാഗ്നാവപരേ യജ്ഞം യജ്ഞനൈവോപജുഹ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രോത്രാദീനിന്ദ്രിയാണ്യന്യേ സംയഗ്നിഷു ജുഹ്യതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയഗ്നിഷു ജുഹ്യതി. ഹരേ കൃഷ്ണ. ചിലർ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവാണിന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നോ ജുഹ്വതി ജ്ഞാനദീപിതേ. ഹരേ കൃഷ്ണ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തത്പരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായി മനസ്സിലാക്കുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞ യോഗയജ്ഞാസ്തദാ പരേ സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച യതയാ സംസിതാ വ്രതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിനമായ താപചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗ യോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദ അധ്യയനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപാനേ ജുഹ്വതി പ്രാണം പ്രാണേ അപാനം തഥാ പരേ പ്രാണാപാനഗതിരുദ്ധ്വാ പ്രാണായാമ പരായണാഃ അപരേ നിയതാഹാരാഃ പ്രാണാൻ പ്രാണേഷു ജുഹ്വതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവേപ്യതേ യജ്ഞവിദോ യജ്ഞശ്ചവിദ കൽമഷാഃ യജ്ഞശിഷ്ടാമൃതാ ഭുജോ യാന്തി ബ്രഹ്മ സനാതനം. ഹരേ കൃഷ്ണ. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞബലങ്ങളുടെ അമൃതം നുകർന്ന് അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന്യായം ലോകോസ്യ യജ്ഞസ്യ കുതോന്യ കുരു സത്തമാ. ഹരേ കൃഷ്ണ. കുരുശ്രേഷ്ഠ. യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏവം ബഹുവിധാ യജ്ഞ വിദധാ ബ്രഹ്മണോ മുഹേ കർമ്മജാൻ വിദിതാൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. ഹരേ കൃഷ്ണ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവ എല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുള്ളവയുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രേയാൻ ദ്രവ്യമയാത് യജ്ഞാത് ജ്ഞാനയജ്ഞ പരം തപ സർവം
കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. ഹരേ കൃഷ്ണ. ഹേ ശത്രുജ്ഞ, ദ്രവ്യയജ്ഞ യജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. ഹേ പാർത്ഥ, സർവകർമ്മ ത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യജ്ഞാത്വാ ന പുനർമോഹം ഏവം വ്യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യശേഷേണ ദ്രശ്യസ്യാത്മന്യതോ മയി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. സർവജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാവും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഭിഛേദസ്യ പാപേഭ്യേ സർവേഭ്യേ പാപകൃത്തമാഃ സർവജ്ഞാനപ്ലവേനൈവ വൃജിനം തം തരിഷ്യസി. ഹരേ കൃഷ്ണ. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖസമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥൈതാംസി സമിഗ്ധോഗ്നിർ ഭസ്മസാത് കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. ഹരേ കൃഷ്ണ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തൽസ്വയം യോഗ സംസിദ്ധഃ കാലേനാത്മനി വിന്ദതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രദ്ധാവാം ലഭത്തെ ജ്ഞാനം തത്പരാ സംയതേന്ദ്രിയാഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി അചിരേണാധിഗച്ഛതി. ഹരേ കൃഷ്ണ. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മവിനശ്യതി ന്യായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധംപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോഗ സന്യസ്ത കർമാണം ജ്ഞാനസംചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. ഹരേ കൃഷ്ണ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീക്കി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്തൈനം സംശയം യോഗം ആദിഷ്ടോത്തിഷ്ഠ ഭാരത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ. ഭാരത, യുദ്ധം ചെയ്യൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ജ്ഞാനയോഗോ നാമ ചതുർത്ഥോധ്യായഃ.
ഹരേ കൃഷ്ണ. അതീന്ദ്രിയ ജ്ഞാനം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 4-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മുടെ പാർട്ടിസിപ്പൻസ് ആരാണെന്ന് കീർത്തനം ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോട്ടെ. ശരി മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണനാമം ജപിക്കേണമെപ്പോഴും, കൃഷ്ണ ഗീതകൾ കേൾക്കേണമെപ്പോഴും, കൃഷ്ണ വിഗ്രഹം കണ്ടു തൊഴുകണം, കൃഷ്ണൻ എന്നുള്ളിലെന്നും വിളങ്ങണം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ തീർത്ഥമെന്താഹമകറ്റണം, കൃഷ്ണ തുളസി കതിരുകൾ ചൂടണം, കൃഷ്ണ ചന്ദനം നെറ്റിയിൽ ചാർത്തണം, കൃഷ്ണ നൈവേദ്യമൽപ്പം നുകരണം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണഗാഥകൾ പാടിത്തെളിയണം, കൃഷ്ണ പൂജകൾ ചെയ്യാൻ കഴിയണം, കൃഷ്ണ ഭക്തരൻ കൂട്ടുകാരാവണം, കൃഷ്ണപക്ഷവും ഉത്സവമാകണം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണചക്രമെൻ പാത തെളിക്കണം, കൃഷ്ണ പത്മമായൻ മനം വിടരണം, കൃഷ്ണ മന്ദിരമെൻ ഗൃഹമാകണം, കൃഷ്ണ നിന്നെ പിരിയാതിരിക്കണം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണലീലകൾ ചുറ്റിലും കാണണം, കൃഷ്ണ നീ ചാരെ പിച്ച വെച്ചിടണം, കൃഷ്ണ നേർവഴി നീ തന്നെ കാട്ടണം, കൃഷ്ണ പാദത്തിൽ അഭയം ലഭിക്കണം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണഗീതമെനിക്കൊന്നെഴുതണം, കൃഷ്ണ കാകളി നടനമാടിയിടണം, കൃഷ്ണനെ സ്വപ്നം കണ്ടൊന്നുറങ്ങണം, കൃഷ്ണ നീ തന്നെ എന്നെ ഉണർത്തണം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണഗീതയൻ ശ്വാസമായി തീരണം, കൃഷ്ണ നീ എന്നെ രാധയായി ചേർക്കണം, കൃഷ്ണനല്ലാത്തതെല്ലാം മറക്കിലും, കൃഷ്ണരൂപം മറക്കാതിരിക്കണം. കൃഷ്ണനല്ലാത്തതെല്ലാം മറക്കിലും, കൃഷ്ണരൂപം മറക്കാതിരിക്കണം, കൃഷ്ണരൂപം മറക്കാതിരിക്കണം. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മുടെ പാർട്ടിസിപ്പൻസ് ആരാണ് അടുത്ത കീർത്തനം ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ചൊല്ലാം. ചൊല്ലിക്കോളാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപദേ,
ജന വിമോചന കൃഷ്ണ ജന്മമോചന ഗരുഡ വാഹന കൃഷ്ണ ഗോപികാപദേ നയന മോഹന കൃഷ്ണ നീരജേഷണ സുജന ബാന്ധവ കൃഷ്ണ സുന്ദരാകൃതേ മദന കോമള കൃഷ്ണ മാധവ ഹരേ വസുമതീപദേ കൃഷ്ണ വാസവാനുജ സുരുചിരാനന കൃഷ്ണ വൈഷ്ണവാകൃതേ മുരഹരി വിഭോ കൃഷ്ണ മുക്തിദായക വിമല പാലക കൃഷ്ണ വല്ലഭീപദേ കമലലോചന കൃഷ്ണ കാമദായക വിമലഗാത്രവാ കൃഷ്ണ ഭക്തവത്സല ചരണപല്ലവം കൃഷ്ണ കരുണകോമളം തവ പദാംബുജം കൃഷ്ണ ശരണമേ ഗണേ പിള്ളതൻ കവി കൃഷ്ണ തള്ളയെന്ന പോൽ ഭക്തദാസനാം കൃഷ്ണ അടിയനെ സദാ കാത്തുകൊള്ളണേ കൃഷ്ണ സർവദാ വിഭോ കാത്തുകൊള്ളണേ കൃഷ്ണ സർവദാ വിഭോ കാത്തുകൊള്ളണേ കൃഷ്ണ സർവദാ വിഭോ ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപദേ ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപദേ ഭക്തദാസനാം കൃഷ്ണ അടിയനെ സദാ കാത്തുകൊള്ളണേ കൃഷ്ണ സർവദാ വിഭോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മൾ എത്തിയിട്ടേ ഉള്ളൂ മാതാജി. ബോംബെയിൽ എത്തിയിട്ടുള്ളൂ. അരമണിക്കൂറുകൊണ്ട് പിടിച്ച വർഷമായി. ശ്ലോകം ചൊല്ലാൻ ഭാഗ്യമായി സാധിച്ചു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം പങ്കും നഖയതേ ഗിരിം യത്രപാദമഹം വന്ദേ പരമാനന്ദമാധവം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം
विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्ति वेदांत स्वामी इति नामिने। नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पश्चात्य देशतारिणे। जय हो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा everybody, हरे कृष्णा हरे कृष्णा हरे कृष्णा माताजी, हरे कृष्णा। हरे कृष्णा हरे कृष्णा हरे कृष्णा। ഇന്ന് അധ്യായം 4 നമ്മള് 4-ാമത്തെ ദിവസമാണെന്ന് ഭഗവത്ഗീത സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം നമ്മള് 18 അധ്യായമുണ്ട് ഭഗവത്ഗീതയില്, 700 ശ്ലോകങ്ങളുണ്ട്. അതിന്റെ ആദ്യത്തെ പോർഷൻ നമ്മള് 6 ലെസൺസ് കർമ്മയോഗം എന്ന ടൈറ്റിലിൽ പെടുന്നതാണ്. അതിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. 4-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നമ്മളുടെ ശിക്ഷാഗുരു നാമനിഷ്ഠാത പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മള് ഇന്ന് അധ്യായം 4 ജ്ഞാനകർമ്മ സന്യാസ യോഗം എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതിൽ ജ്ഞാനവും കർമ്മവും സന്യാസവും എങ്ങനെയാണ് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നത് ാണ് ഭഗവാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമുക്കറിയാം ആദ്യത്തെ 6 ലെസൺസ് കർമ്മയോഗം, പിന്നെയുള്ളത് ഭക്തി യോഗം, ലാസ്റ്റ് 6 ലെസൺസ് ജ്ഞാനയോഗം എന്നതിനാണ്. ആദ്യത്തേത് അർജുന വിഷാദ യോഗമായിരുന്നു. അർജുനന്റെ വിഷാദം എങ്ങനെയാണ് അർജുനന് കമ്പാഷൻ ഉണ്ടായത്, ബോഡിലി ആ ഒരു തലത്തിലേക്ക് പോയത് എങ്ങനെയാണ്, ഇതെല്ലാം നമ്മൾ ഫസ്റ്റ് ലെസണിൽ കണ്ടു. ഇൻട്രൊഡക്ഷൻ നമ്മൾ കണ്ടു. ഗീതാ മഹാത്മ്യം നമ്മൾ കേട്ടു. ആദി ശങ്കരാചാര്യർ എഴുതിയ ഗീതാ മഹാത്മ്യം. സെക്കൻഡ് ലെസണിൽ നമ്മൾ ഭഗവാന്റെ ഉപദേശങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു. സാംഖ്യ യോഗം എന്ന് പറയുന്നത്, ഗീത സമറൈസ് എന്ന് പറയുന്നത് 72 ശ്ലോകങ്ങളുള്ള വലിയ ലെസണിൽ ഒരെണ്ണമാണ് സെക്കൻഡ് ലെസൺ എന്ന് പറയുന്നത്. സാംഖ്യ യോഗം എന്ന് പറയുന്നത് അതിലെ ഭഗവാൻ സുഖങ്ങളെല്ലാം ഋതുക്കളെയാണ്, കുറെയൊക്കെ സഹിക്കാനായിട്ട് നിങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ എങ്ങനെയായിരിക്കണം സ്ഥിതപ്രജ്ഞനായിരിക്കേണ്ടത്, സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. എങ്ങനെയാണ് നമ്മൾ മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ടത്, നമ്മൾ മനസ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് ഭഗവാനിലേക്ക് തന്നെ മനസ്സുറപ്പിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഉന്നതി ഉണ്ടാവുള്ളൂ. ആധ്യാത്മിക തലത്തിൽ നിന്ന് സ്പിരിച്വൽ വേൾഡിലേക്ക്, സ്പിരിച്വൽ സ്കൈയിലേക്ക് നമ്മൾക്ക് എൻട്രി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ
കൺട്രോൾ ചെയ്യാൻ പറയുന്നു. നമ്മള് ഈ കലിയുഗത്തിൽ ആരെയാണ് നമ്മൾ കണ്ടത് എന്നുള്ളതിന് പണ്ട് ഒരു ഇതില് എല്ലാ മഹർഷിമാരും കൂടിയിട്ട് കലിയുഗമാണ് വരാൻ പോകുന്നത്, അപ്പൊ കലിയുഗത്തിൽ ആരെയാണ് നമ്മൾ തൊഴേണ്ടത്, ആർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞ് ഒരു യാഗം നടത്താനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ആ യാഗം ആർക്കാണ് നമ്മൾ സമർപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടിയിട്ട് സംസാരിച്ച സമയത്ത് ഭൃഗു മഹർഷി നാരദരെ പോലെ തന്നെയാണ്, ബ്രഹ്മപുത്രനാണ്. അപ്പൊ ഭൃഗു മഹർഷി എല്ലായിടത്തും സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്, ഏത് വേൾഡിലേക്കും പോകാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഭൃഗു മഹർഷിയോട് പറഞ്ഞു, എല്ലാ മഹർഷിമാരും കൂടിയിട്ട് ഭൃഗു മഹർഷിയോട് പറഞ്ഞു, ആരാണ് ത്രിമൂർത്തികളിലെ ബ്രഹ്മ, മഹേശ്വരൻ, വിഷ്ണു, ഇവരിലെ 3 പേരിൽ ആർക്കാണ് നമ്മളെ കലിയുഗത്തിൽ പൂജ സമർപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഭൃഗു മഹർഷി സ്റ്റാർട്ട് ചെയ്തു അവിടുന്ന്. എന്നിട്ട് ആദ്യം പോയി ബ്രഹ്മലോകത്തിലെ ബ്രഹ്മപുത്രനാണ് ഭൃഗു മഹർഷി. എന്നിട്ട് പോയി, എന്നാൽ പോലും മഹർഷിയാണ്, അതുകൊണ്ട് തന്നെ ഭൃഗു മഹർഷിക്ക് ഒരു ബഹുമാനമോ അതൊന്നും അവിടെ നിന്ന് കിട്ടിയില്ല. ബ്രഹ്മാവ് സരസ്വതി ദേവിയുടെ കൂടെ ഇരുന്നിട്ട് പാട്ടൊക്കെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ദേഷ്യം വന്നു ഭൃഗു മഹർഷിക്ക്. എന്നിട്ട് ഭൃഗു മഹർഷി പറഞ്ഞു, ബ്രഹ്മാവിന് ഈ കലിയുഗത്തില് ക്ഷേത്രമേ ഇല്ലാതായി പോകട്ടെ, ആരാധന ഇല്ലാതാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശപിച്ചുകൊണ്ട് അവിടുന്ന് പുറത്തിറങ്ങി. എന്നിട്ട് കൈലാസത്തിൽ പോയപ്പോഴാണെങ്കിലോ രുദ്രൻ അവിടെ ഇരുന്നിട്ട് ഡാൻസ് ചെയ്യുന്നു പാർവതി ദേവിയുടെ കൂടെ. എന്നിട്ട് ഈ ഭൃഗു മഹർഷിയെ കണ്ടപ്പോഴേക്കും ഓടി വന്ന് ആലിംഗനം ചെയ്യാനായിട്ട് പോയി. പക്ഷേ ഭൃഗു മഹർഷിക്ക് ദേഷ്യം വന്നു. അവിടെയും സ്ത്രീയെ കൈകൊണ്ട് എന്നെ തൊട്ട് അശുദ്ധമാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്, നിനക്ക് ഈ കലിയുഗത്തിൽ നിനക്ക് ശിവലിംഗാരാധന മാത്രമേ ഉണ്ടാവുള്ളൂ, നിന്റെ രൂപത്തെ ഈ കലിയുഗത്തിൽ ആരാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു ലോകത്തിലേക്ക് പോയപ്പോഴേക്കും അവിടെ എന്താണ്, മഹാവിഷ്ണു അവിടെയും ശയിച്ചുകൊണ്ടിരിക്കുകയാണ്, അനന്തശായിയായിട്ട് കിടക്കുന്നു. മഹാലക്ഷ്മി അവിടെ പാദസേവ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ ചെന്നപ്പോഴേക്കും മഹാവിഷ്ണു ഉറങ്ങിക്കിടക്കുന്നത് കണ്ടിട്ട് എന്നെ ബഹുമാനിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് മഹർഷി ചവിട്ടി പക്ഷത്തിലേക്ക് ചവിട്ടിയപ്പോഴേക്കും മഹാവിഷ്ണു എഴുന്നേറ്റ് വന്നിട്ട് വളരെയധികം കാലൊക്കെ തടവി കൊടുത്തു, ചൂടുവെള്ളം കൊണ്ട് മസാജ് ചെയ്തു കൊടുത്തു. വിഷ്ണുവിന്റെ വക്ഷസ് എന്ന് പറയുന്നത് ഇരുമ്പ് പോലെയാണ്, അതുകൊണ്ട് മഹർഷി നിനക്ക് വേദനിച്ചിട്ടുണ്ടാകും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വളരെയധികം സാന്ത്വനിപ്പിച്ചുകൊണ്ട്. പക്ഷേ മഹാവിഷ്ണു എന്താ ചെയ്തത്, ഭൃഗു മഹർഷിയുടെ കാലിന്റെ താഴെ ഉണ്ടായിരുന്ന ഒരു ദിവ്യ ദൃഷ്ടി, അതിന്റെ ആയിരുന്നു ആ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നത് ഭൃഗു മഹർഷിക്ക്. അത് പതുക്കെ ഈ മസാജിന്റെ കൂടെ തന്നെ ആ ദിവ്യ ദൃഷ്ടി എടുത്തു കളഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് ഭൃഗു മഹർഷി പോന്നു എവിടേക്ക്, ഭൂമിയിലേക്ക്. എന്നിട്ട് മഹർഷിമാരോട് പറഞ്ഞു, മഹാവിഷ്ണു ഈ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ അവര് മഹാവിഷ്ണുവിനെയാണ് ഈ കലിയുഗത്തിൽ ആരാധിക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പം മഹാവിഷ്ണു എന്താ ചെയ്തത്, അവിടെ എന്താ സംഭവിച്ചത്, വിഷ്ണു ലോകത്തില് മഹാലക്ഷ്മി ഇരിക്കേണ്ട സ്ഥലമാണ് പക്ഷസ് എന്ന് പറയുന്നത്, ഭഗവാന്റെ നെഞ്ച് എന്ന് പറയുന്നത്. അപ്പം മഹാലക്ഷ്മിക്ക് ദേഷ്യം വന്നു. ഞാൻ ഇരിക്കേണ്ട സ്ഥലത്ത് ചവിട്ടിയതിന് ശേഷവും ഒരു ബാഡ് വേർഡ് പോലും പറഞ്ഞില്ല, സ്കോൾഡ് ചെയ്തില്ല. എന്നിട്ട് സമാധാനിപ്പിച്ചുകൊണ്ട് തടവിക്കൊണ്ട് പറഞ്ഞു വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്ന മഹാലക്ഷ്മി, ശരിക്കും പറഞ്ഞാൽ അത് അവരുടെ ലീലയായിരുന്നു. കലിയുഗത്തില് ഭഗവാനും കൂടി കലിയുഗത്തില് ഭൂമിയിലേക്ക് വരാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന ലീലയാണ്. അവര് മഹാലക്ഷ്മി എന്നിട്ട് അവിടെ നിന്ന് വന്നു. എന്നിട്ട് മഹാരാഷ്ട്രയിലെ കോലാപ്പൂര് പോയിരുന്നു. എന്നിട്ട് തപസ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പൊ ഇപ്പോഴും ആ സാക്ഷാൽ മഹാലക്ഷ്മി, വൈകുണ്ഠത്തിൽ നിന്ന് വന്നിട്ടുള്ള മഹാലക്ഷ്മി അതേ രൂപത്തിലാണ് കോലാപ്പൂരിൽ ഇരിക്കുന്നത് മഹാരാഷ്ട്രയില്. അപ്പം അവിടെ നിന്ന് മഹാവിഷ്ണു 2 ദിവസം ക്ഷമിച്ചു അവിടെ ഇരുന്നു. ഭാര്യയില്ലാത്ത വീട്, വൈകുണ്ഠമാണെങ്കിൽ പോലും ഭയങ്കര ബോറിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട് ഭൂമിയിലേക്ക് വന്നു. സാക്ഷാൽ വൈകുണ്ഠം പോലെ തന്നെയുള്ള ശേഷഗിരി എന്ന് പറയുന്ന തിരുപ്പതി നമ്മൾ പറയാറുണ്ട്. തിരുപ്പതിയില് ശേഷാദ്രി, വെങ്കടാദ്രി എന്നൊക്കെ പറയുന്ന 7 മലകളാൽ ചുറ്റപ്പെട്ട ആ പ്രദേശം, അവിടേക്ക് വന്നിരുന്നു തപസ് ചെയ്യാനായിട്ട്. ഇപ്പോഴും ഭഗവാൻ അവിടെ വൈകുണ്ഠത്തിൽ നിന്ന് വന്ന അതേ രൂപത്തിലാണ് ശിലയായിട്ട് അവിടെ വർദ്ധിക്കുന്നത്, നമ്മൾക്ക് കൂട്ടായിട്ട്. കലിയുഗം എന്ന് പറഞ്ഞാൽ ദുഃഖാലയമ ശാശ്വതമായിട്ടുള്ള ഭൂമി എന്ന് പറയുമ്പോൾ അവിടെ ഈ മെറ്റീരിയൽ വേൾഡിലെ ദുഃഖം തന്നെ തരുന്ന കലിയുഗം എന്ന് പറയുമ്പോൾ മിസറീസ് ആണ് കലിയുഗത്തില്. അപ്പം അതുകൊണ്ട് തന്നെ ഭഗവാൻ കൂടെ വന്നിരിക്കുന്നു. ഭഗവാന്റെ ആ കാരുണ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് നമ്മള് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാനുമായിട്ട് നമ്മുടെ കണക്ഷൻ, നമ്മളുടെ അച്ഛൻ അമ്മമാര് അല്ലെങ്കിൽ ഹസ്ബൻഡ്, കുട്ടികൾ, ഇവരെ എല്ലാവരെയും കാളും നമ്മൾക്ക് കൂടുതലും ആരാണ് അടുത്ത് നിൽക്കുന്നത്, ഭഗവാൻ തന്നെയാണ്. ഇതാണ് നമ്മള് ഭഗവത്ഗീതയിൽ നമ്മള് മനസ്സിലാക്കേണ്ടത്. അപ്പം ഭഗവാൻ പറയുന്നു, ഞാനാണ് പരമമായിട്ട് നിന്റെ ഹൃദയത്തിലിരിക്കുന്നത്.
എന്ന് പറയുന്നു ഭഗവാൻ. അപ്പം നമ്മളുടെ ആത്മാവും ഭഗവാന്റെ അവിനാശിയായിട്ടുള്ള ഭഗവാന്റെ അംശം തന്നെയാണ്. നമ്മൾക്കും അതേ ഗുണങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്, പക്ഷെ കുറച്ച് ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മളും അതുപോലെ തന്നെ അത്രയും സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപം തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് നമ്മൾ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നത്. നമ്മളെ ആനന്ദരൂപമാണ് നമ്മൾ എല്ലാവരും. പക്ഷേ ഈ വേൾഡ് എന്ന് പറയുന്നത് മിസറീസ് ഉള്ളതാണ്, ദുഃഖാലയം അശാശ്വതം. അതുകൊണ്ടാണ് നമ്മൾക്ക് മിസറീസ് ഒക്കെ വരുന്നത്. നമ്മളിതൊക്കെ എല്ലാം ചെയ്ത് കൂട്ടിയിട്ടുള്ള പാപങ്ങളും നല്ലതുമെല്ലാം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശരീരമെടുത്ത് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ശരീരം ഉപകരണമാണ് നമ്മളുടെ എന്തിനു വേണ്ടിയിട്ട്? നമ്മൾക്ക് ആധ്യാത്മിക ജീവിതത്തിലേക്ക്, നമ്മൾക്ക് ഭഗവാന്റെ തൃപാദങ്ങളിൽ ശരണം പ്രാപിക്കാൻ, നമ്മളുടെ ആത്മാവിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ശരീരം എന്ന് പറയുന്നത് ഇത് വളരെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. നമ്മള് ഭഗവത്ഗീത വായിക്കുക, ഭാഗവതം വായിക്കുക, അതുപോലെ തന്നെ നമ്മള് ജപിക്കുക, മാക്സിമം ജപിക്കുക. ഏത് നേരവും ഭഗവത് സ്മരണ നമ്മളുടെ മനസ്സിലുണ്ടാവുക. ഇതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ പിന്നെയുള്ളത് മൂന്നാമത്തെ ലെസൺ കർമ്മയോഗം എന്ന് പറയുന്നത്. കർമ്മയോഗത്തില് ഭഗവാൻ കർമ്മത്തെ കുറിച്ച് പറഞ്ഞു തന്നു. സർവാണി കർമാണി സന്യസ്യാധ്യാത്മ ചേതസ, ഏത് കർമ്മവും എന്നിലേക്കായിട്ട് അർപ്പിച്ചുകൊണ്ട് നീ ചെയ്യുക, നിനക്കതിന്റെ ദോഷഫലങ്ങളൊന്നും ഏൽക്കില്ല എന്ന് പറഞ്ഞു. അർജുനനോട് എന്താ പറഞ്ഞത്? ലാഭമോ നഷ്ടമോ ഒന്നും നോക്കണ്ട, നീ ജയമോ പരാജയമോ എന്തു തന്നെ ആകട്ടെ, പക്ഷേ ഭഗവാന്റെ പ്രീതിക്കായിട്ട് കർമ്മമായിട്ട് നീ അത് അനുഷ്ഠിക്കൂ എന്നാണ് ഇല്ല പറഞ്ഞിരുന്നു. അതിനുശേഷം ഭഗവാൻ മൈൻഡ് കൺട്രോൾ ടെക്നിക്ക് പറഞ്ഞിരിക്കുന്നു. 3 തരം കർമ്മങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. കർമ്മം, സ്വകർമ്മം എന്ന് പറയുന്നത് സകാമകർമ്മം, നിഷ്കാമകർമ്മം. പിന്നെ നമ്മൾ സകാമകർമ്മം നമ്മൾ എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്തുകൊണ്ട് ചെയ്യുന്ന കർമ്മം. നിഷ്കാമകർമ്മം നമ്മൾ ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ ഭഗവാനിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, അതിനാണ് കൂടുതൽ ഇതുള്ളത്. നമ്മളെ ബന്ധിപ്പിക്കാതിരിക്കും നിഷ്കാമ കർമ്മമാണ്. പിന്നെയുള്ളത് വികർമ്മം, നമ്മളെ നമ്മള് കള്ളു കുടിക്കുക, അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്താണ് ചെയ്യരുത് എന്ന് നമ്മളോട് എൽഡേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. വീട്ടിൽ തന്നെ നമ്മൾ ചെറുപ്പത്തിൽ തൊട്ട് നമ്മൾ കേട്ട് വളരുന്നതാണ്. അതെല്ലാം നമ്മൾ വികർമ്മം എന്നതിൽ പെടും. പിന്നെയുള്ളത് അകർമ്മം, അത് നമ്മളുടെ സാധനയാണ്. അത് നമ്മളുടെ സീക്രട്ട് ആണ് നമ്മളുടെ സാധന എന്ന് പറയുന്നത്. ആരോടെങ്കിലും ഇപ്പൊ ഞാൻ ഒരു മാല ജപിക്കുന്നുണ്ട്, 10 പേരോട് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു സീക്രസി എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് നമ്മൾക്ക് പ്രേമഭാവമാണ്. പ്രേമിക്കുന്ന ഒരാളോട് നമ്മൾ എന്തെങ്കിലും പറയുന്നത് വേറൊരാളോട് നമ്മൾ പറഞ്ഞു നടക്കാറുണ്ടോ? അതുപോലെ ആയിരിക്കണം ഭഗവാനുമായിട്ട്. ഭഗവാനും നമ്മളും മാത്രമുള്ള കണക്ഷൻ. നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തൊക്കെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എപ്പോഴും നാമസ്മരണയോടുകൂടി ഇരിക്കുക. ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. എന്താ ക്ലാസ് ക്ലിയർ അല്ലാതെ കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് നല്ലപോലെ ക്ലിയർ അല്ലാന്ന് എഴുതി കാണിച്ചു, അതുകൊണ്ട് ചോദിച്ചതാ. ക്ലിയർ ആണ്. എല്ലായിടവും മാതാജി നെറ്റ് ഇഷ്യൂ ഉണ്ട്, ചിലപ്പോ അതിന്റെ അവർക്ക് അങ്ങനെ വരുന്നതായിരിക്കും. മാതാജി ഹരേ കൃഷ്ണ. മാതാജി കണ്ടിന്യൂ ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അപ്പം നമ്മൾ എവിടെയായിരുന്നു പറഞ്ഞു വെച്ചിരുന്നത്? കർമ്മം എന്ന് പറയുന്നത്. അപ്പം ഒരു രാജാവ് ഉണ്ടായിരുന്നു. ഒരു രാജാവ് ഏകാദശിയുടെ ദിവസം പാലൊക്കെ എല്ലാവർക്കും പാല് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് വളരെയധികം പാലൊക്കെ കൊണ്ടുവന്ന് വലിയ വലിയ പാത്രങ്ങളിലൊക്കെ വെച്ചു. ആൾക്കാർ ക്യൂ ആയിട്ട് വന്ന് വാങ്ങിച്ചു കുടിച്ചു. ഏകാദശിയുടെ ദിവസമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ വന്നു രാജാവിന്റെ മുമ്പിൽ. നാമനിഷ്ഠ പ്രഭു പറയുന്ന സ്റ്റോറിയാണ്. കർമ്മത്തെക്കുറിച്ച്, നമ്മുടെ പരദൂഷണത്തെക്കുറിച്ച് പറയുന്ന സ്റ്റോറിയാണ്. അപ്പം ഒരു ബ്രാഹ്മണൻ വന്ന മുൻപിൽ നിന്നപ്പോഴേക്കും ഈ രാജാവ് ചെറിയൊരു പാത്രത്തിൽ ഇങ്ങനെ കോരിയെടുത്തു പാല്. അപ്പം നേരെ മുകളിലൂടെ ഒരു പരുന്ത് പോയി. പരുന്തിന്റെ വായിൽ അതിന്റെ ഇരയായിട്ടുള്ള അതിന്റെ ഇതുണ്ടായിരുന്നു, ഒരു സർപ്പം ഉണ്ടായിരുന്നു. അപ്പൊ പരുന്തിനെ വിശന്നിട്ട് അത് ഓടി പോവായിരുന്നു. പക്ഷെ പാമ്പാണെങ്കിലോ അതിന്റെ ആ ഒരു വിഷമത്തിൽ പ്രാണഭയത്തിലിരിക്കുക അത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ വായിൽ നിന്നും അതിന്റെ ധർമ്മമായിട്ടുള്ള പോയിസൺ ഒരു ഡ്രോപ്പ് താഴെ വീണു. അത് ഈ പാത്രത്തിൽ വീണ സമയത്ത് രാജാവ് കണ്ടില്ല, ബ്രാഹ്മണനോ ആരും കണ്ടില്ല. എന്നിട്ട് രാജാവ് എന്ത് ചെയ്തു? ബ്രാഹ്മണന് കൊടുത്തു. ബ്രാഹ്മണനാണെങ്കിലോ അത് കുടിച്ചിട്ട് വേഗം മരിച്ചു വീഴുകയും ചെയ്തു. അപ്പം ഈ പരുന്തിന്റെ ഭക്ഷണമാണ് പാമ്പ് എന്ന് പറയുന്നത്. അപ്പൊ പരുന്തിന് പാപമൊന്നുമില്ല. പാമ്പിനാണെങ്കിലോ അതിന്റെ ധർമ്മമാണ്. പഞ്ചസാരയുടെ ധർമ്മം സ്വീറ്റ് എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ഗ്രീൻ ചില്ലിയുടെ ഒക്കെ ധർമ്മം എന്ന് പറയുന്നത് അതിന്റെ എരിവ് എന്ന് പറയുന്നത് പോലെ തന്നെ പാമ്പിന്റെ ധർമ്മമാണ് അതിന്റെ പോയിസൺ എന്ന് പറയുന്നത്. അപ്പം പോയിസൺ താഴെ വീണത് പാമ്പിന്റെ തെറ്റല്ല. രാജാവ് കണ്ടിട്ടുമില്ല രാജാവിന്. അപ്പൊ അതിന്റെ മിസ്റ്റേക്ക് കർമ്മം ബാധിക്കുന്നുമില്ല. ബ്രാഹ്മണന് ഇതറിയില്ല.
അപ്പം ആർക്കാർക്ക് കർമ്മം പോകുക, കർമ്മം എന്ന് പറയുന്നത് അതുണ്ട്, അയാൾ മരിച്ചു എന്നുള്ളത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ആൾക്കാർ ഈ ഗ്രാമത്തിൽ വന്നു. എന്നിട്ട് രാജാവിന്റെ കൊട്ടാരം അന്വേഷിച്ച് വന്നു. അപ്പം അവിടെ ഒരു സ്ത്രീ നിൽക്കുന്നുണ്ടായിരുന്നു പുറത്ത്. അപ്പം ആ സ്ത്രീയോട് ചോദിച്ചു, രാജാവിന്റെ കൊട്ടാരം എവിടെയാണ് എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞത് എന്താ, അന്ന് ഏകാദശിയുടെ ദിവസം ഒരു ബ്രാഹ്മണനെ പാല് കൊടുത്ത് കൊന്ന രാജാവിന്റെ കൊട്ടാരം അല്ലേ എന്ന് പറഞ്ഞിട്ട് വഴി കാണിച്ചു കൊടുത്തു. കർമ്മം ആർക്ക് പോയി? ആ പരദൂഷണം പറഞ്ഞ ആ സ്ത്രീക്ക് പോയി. അതുകൊണ്ട് തന്നെ നാമം ജപിക്കുന്ന നമ്മുടെ നല്ല അമൃത തുല്യമായിട്ടുള്ള നമ്മുടെ വാണി, നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ആരെയും കുറ്റമോ പ്രഭോ ഒന്നും അന്വേഷിക്കാൻ പോകണ്ട. അത് നമ്മുടെ സബ്ജക്റ്റ് അല്ല. അധ്യായം 4 ജ്ഞാനയോഗം, സന്യാസ യോഗം എന്ന് പറയുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭഗവാൻ എന്തിനാണ് അവതരിച്ചത്? ഭഗവാൻ പറയാൻ പോകുന്നു, അർജുനന് പറഞ്ഞു കൊടുക്കാണ് എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്. ശ്രീ ഭഗവാൻ 4.1 ഭഗവാൻ പറയുന്നു, ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹം അവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷ്വാ കവേ ബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഇമം വിവസ്വതേ യോഗം, ഈ ഞാൻ ഇനി പറയാൻ പോകുന്ന യോഗം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആ ജ്ഞാനം എന്ന് പറയുന്നത് പ്രോക്തവാനഹം അവ്യയം, അവ്യയമാണത്, ശാശ്വതമായിട്ടുള്ള ജ്ഞാനമാണ്. വിവസ്വാൻ മനവേ പ്രാഹ, ഞാനിതാദ്യം വിവസ്വാൻ എന്ന് പറയുന്ന സൂര്യദേവനെ ഉപദേശിച്ചു കൊടുത്തു. വിവസ്വാൻ അത് മനുവിന് ഉപദേശിച്ചു കൊടുത്തു. വൈവസ്വത മനുവിന് ഉപദേശിച്ചു കൊടുത്തു. വൈവസ്വത മനു അത് പുത്രനായിട്ടുള്ള ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തു. അപ്പം സൂര്യൻ എന്ന് പറയുന്നത്, നമ്മളെ ശരിക്കും പറഞ്ഞാൽ സൂര്യൻ എന്ന് പറയുന്നത് ഒരു പോസ്റ്റ് ആണ്. നമ്മൾ പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അതിങ്ങനെ മാറി മാറി വരും. ഓരോ വർഷം ഓരോ സൂര്യനായിട്ട് 12 ആദിത്യന്മാരാണ് നമ്മൾക്ക്. 12 പേരും മാറി മാറി വരും. അവരുടെ ആ ദക്ഷിണായനം ഉത്തരായനം വേറൊരു സൂര്യൻ വരും. അങ്ങനെയാണ്. അപ്പം വിവസ്വാൻ എന്ന് പറയുന്ന സൂര്യൻ 12,04,00,000 വർഷങ്ങൾക്ക് മുൻപാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് എങ്ങനെയാണ് നീ പറഞ്ഞു കൊടുത്തത്? അർജുനൻ ചോദിക്കും. ആദ്യം യോഗം എന്ന് പറയുന്നത് ആശ്രയിച്ചു ഈ 12,04,00,000 വർഷങ്ങൾക്ക് മുമ്പ് സൂര്യദേവനെ പറഞ്ഞു കൊടുത്തു. സൂര്യദേവനത് മനുവിന് പറഞ്ഞു കൊടുത്തു. വൈവസ്വത മനുവിന് പറഞ്ഞു കൊടുത്തു. വൈവസ്വത മനു അത് വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും പറഞ്ഞു കൊടുത്തു. ഇക്ഷ്വാകു എന്ന് പറയുന്നത് മനുപുത്രനാണ്. ഇക്ഷ്വാകു ഈ രാമന്റെ ആ വംശത്തിലെ ആദ്യത്തെ രാജാവാണ് ഇക്ഷ്വാകു എന്ന് പറയുന്നത്. അപ്പം ഇത് ഇങ്ങനെ പരമ്പരയായിട്ട് വന്നു പോയിട്ടുള്ളതാണ്. നമ്മുടെ സൂര്യദേവനിലേക്ക്, സൂര്യദേവനിൽ നിന്ന് മനുവിലേക്ക്, മനുവിൽ നിന്ന് ഇക്ഷ്വാകുവിലേക്ക് വന്നിട്ടുള്ളതാണ്. ഏവം പരമ്പര പ്രാപ്തം ഇമം രാജയോഗോ യോഗോ നഷ്ട പരന്തപ എന്ന് പറഞ്ഞ ശത്രുക്കളെ ജയിക്കുന്നവനെ അർജുനനെ വിളിക്കുന്ന പേരാണ് പരന്തപ. അപ്പം ഏവം പരമ്പര പ്രാപ്തം, പരമ്പരയായിട്ട് ഇങ്ങനെ വന്നിട്ടുള്ള ഈ ജ്ഞാനം എന്നത് ദിവ്യമായിട്ടുള്ള ജ്ഞാനം, സർവോത്കൃഷ്ടമായ ഈ ശാസ്ത്രം രാജർഷികൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കാലക്രമേണ അതെന്തുകൊണ്ട് കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തത്? ഇതെല്ലാം ശാസ്ത്രം എന്ന് പറയുന്നത് ശ്രുതിയായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ശ്രുതി എന്ന് പറഞ്ഞാൽ കേട്ട് പഠിച്ചത് മാത്രം, ആരും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് കുറച്ചായപ്പോഴേക്കും കുറെ പേരൊക്കെ മറന്നു പോകും. കുറച്ച് പോയിന്റ്സ് ഒക്കെ നമ്മൾ തന്നെ നെക്സ്റ്റ് വീക്ക് പഠിച്ചത് കുറച്ചൊന്ന് തറവായിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ മറന്നു പോകും. അതുപോലെ പരമ്പരയായിട്ട് ഇങ്ങനെ പകർന്നു വന്നിട്ട് എന്തായി മാറി? നഷ്ടപ്രായമായി. അതുകൊണ്ട് ഭഗവാൻ അർജുനന് ഈ കലിയുഗം സ്റ്റാർട്ടാകുന്ന സമയത്തിൽ ഇത് പറഞ്ഞു കൊടുത്തത്. കലിയുഗമാണ് വരാൻ പോകുന്നത്, എല്ലാവർക്കും ഇത് ഉപകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ഇത് പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ പറയുന്നത് നമ്മൾ പരമ്പരയായിട്ട് വന്നിട്ടുള്ളതിലൂടെ വേണം നമ്മളിത് ഭഗവത്ഗീത കേൾക്കാൻ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ആരുടെയെങ്കിലും ഒരാളുടെ നമ്മൾക്ക് അറിയില്ല, നമ്മളങ്ങനെ ഒരു ഗുരു പരമ്പരയിലൂടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള വ്യാഖ്യാനങ്ങളായിരിക്കും അവർ തരുന്നത്. അതല്ലെങ്കിൽ അവർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ അത് അറിയാൻ സാധിക്കാതെ വരും. അതുകൊണ്ടാണ് നമ്മൾ പരമ്പരയായിട്ടുള്ള ഒരു ശൃംഖല. നമ്മുടെ ഏതാണ് പരമ്പര എന്ന് പറയുന്നത്? മധ്വാചാര്യരുടെ പരമ്പരയാണ്. മധ്വ ഗൗഡീയ വൈഷ്ണവ പരമ്പരയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് ISKCON എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോ മാമ്പഴം എടുത്തു, താഴേക്ക് എറിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചീത്തയാകും. അതേസമയം 2-3 പേരിങ്ങനെ കയറി നിന്നിട്ട് പാസ് ചെയ്താലോ അത് ചീത്തയാകാതെ നമ്മൾ കിട്ടും. അതുപോലെയാണ് നമ്മുടെ ജ്ഞാനം എന്ന് പറയുന്നത്. നമ്മുടെ പരമ്പരയിലൂടെ വന്ന ജ്ഞാനത്തെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഇതാണ് നമ്മുടെ പരമ്പര എന്നത്. ഇത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അങ്ങനെ കൃഷ്ണനിൽ നിന്ന് ബ്രഹ്മാവ്,
ആചാര്യ കഴിഞ്ഞ കഴിഞ്ഞാൽ 22ാമത്തേതാണ് നമ്മുടെ ചൈതന്യത്തിലാണ് നമ്മുടെ ഉപാദൻ എന്ന് പറയുന്നത്, നമ്മുടെ ഗുരു എന്ന് പറയുന്നത്, ISKCON ഫൗണ്ടർ ആചാര്യ എന്ന് പറയുന്നത്. ഇത്രയും നിങ്ങളിപ്പോ മനസ്സിലാക്കിയാൽ മതി. കൂടുതൽ ഇപ്പോ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുമ്പോ ബാക്കി പഠിച്ചാൽ മതി. ഓക്കെ. യോഗ ഇപ്പൊ ചെറിയൊരു ഇത് വരുന്നുണ്ട്, ബ്രേക്ക് വരുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ റൂം മാതാജി. നേരത്തെ കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ ഉണ്ട് മാതാജി. നേരത്തെയും ക്ലിയർ അല്ല, ഇപ്പോഴും ക്ലിയർ അല്ല കേട്ടോ, ഒട്ടും ക്ലിയർ അല്ല. ഇത്രയും നേരം എനിക്ക് കുഴപ്പമില്ലായിരുന്നു, ഇപ്പം പെട്ടെന്നൊരു ചെറിയൊരു ഇഷ്യൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. സേവായം മയാദ്യ യോഗപ്രോക്ത പുരാതനഃ ഭക്തോസിമേ സഖാചേതി രഹസ്യം കേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അതാണ് ഈ ശാസ്ത്രം എന്ന് പറയുന്നത് ഞാൻ വിവരിച്ചു തരുന്നത്. അപ്പൊ നമ്മൾക്ക് എന്തൊക്കെയാ ക്വാളിറ്റീസ് വേണ്ടത്? നമ്മള് ഭക്തനും ഭഗവാനെ നമ്മള് ഫ്രണ്ടായിട്ട് കരുതുക, ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം, ഗുപ്തം എന്ന് പറഞ്ഞാൽ സീക്രട്ട് ആയിട്ടുള്ള രഹസ്യം, കേതദുത്തമം ഉത്തമമായിട്ടുള്ള ഈ ജ്ഞാനം എന്ന് പറയുന്നത് ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ നമ്മളും അതേ രീതിയിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരിക. ഭഗവത്ഗീത പഠിക്കാനായിട്ട് നമ്മളെ ഭഗവാൻ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലെവലിലേക്ക് നമ്മൾ ഉയർന്നു വരിക. എന്നാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാനുള്ള ആ ഒരു ഇതുണ്ടാവുള്ളൂ, കപ്പാസിറ്റി നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാനെ നമ്മൾ മിത്രവും അതുപോലെ തന്നെ ശിഷ്യനുമായിട്ട് നമ്മൾ ഭഗവാന്റെ ശിഷ്യനാണ് എന്നുള്ള ഭാവത്തിൽ വേണം നമ്മൾ ഭഗവത്ഗീതയെ സമീപിക്കാനായിട്ട്. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ തദ്വേദവിജാനീയാം തുമാദോ പ്രോക്തവാനിതി. സൂര്യദേവൻ വിവസ്വാൻ എന്ന് പറയുന്ന സൂര്യദേവൻ 12,04,00,000 വർഷങ്ങൾക്ക് മുൻപുണ്ടായതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഭഗവാനെ നിനക്കിപ്പം അർജുനനും ഭഗവാനും ഒരേ ഏജാണ് ഏകദേശം. അപ്പം അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? എത്രയോ കോടി വർഷങ്ങൾക്ക് മുൻപുള്ള ആ സൂര്യദേവന് അങ്ങ് എങ്ങനെയാണ് ഉപദേശം കൊടുത്തത്? നമുക്കും ഉണ്ടാകും അതുപോലെയുള്ള ഡൗട്ട്. കൃഷ്ണനായിട്ട് ദേവകി പുത്രനായിട്ട് വന്നിട്ട് ആകെ അർജുനന്റെ അതേ പ്രായമേ ആയിട്ടുള്ളൂ. അപ്പം എത്രയോ കോടി വർഷങ്ങൾക്ക് മുൻപ്. അപ്പൊ ഭഗവാൻ പറയുന്ന ശ്രീ ഭഗവാൻ വാച്ച് ബഹൂനിമേ വ്യതീതാനി, എത്രയോ വർഷങ്ങൾ, എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞു. ജന്മാനി തപശാർജുന, എത്രയോ ജന്മങ്ങളാണ് എന്റെയും നിന്റെയും കഴിഞ്ഞിരിക്കുന്നത്. താന്യഹം വേദ സർവാണിനൊപ്പം വേദ പരന്തപ്. നിനക്കതൊന്നും അറിയില്ല അർജുന, പക്ഷെ എനിക്കെല്ലാം ഓർമ്മിക്കാനായിട്ട് സാധിക്കും. ശത്രുക്കളെ കീഴടക്കുന്നവനെ പരന്തപ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും. നിനക്കത് സാധ്യമല്ല. ഭഗവാന് എത്രയോ ജന്മങ്ങൾ, ഭഗവാന്റെ ജന്മങ്ങളും ഭഗവാൻ അറിയാം, മറ്റുള്ളവരുടെ എല്ലാവരും പുൽക്കൊടിയുടെ ജന്മം പോലും ഭഗവാൻ അറിയാം. കൃമി കീടത്തിന്റെ എത്രയോ കോടി ഉറുമ്പുകളാണ്, അതിന്റെ ഓരോന്നിന്റെയും ഭഗവാൻ അറിയാം. എത്ര ജന്മങ്ങൾ കഴിഞ്ഞോ, എത്ര ജന്മങ്ങൾ വരാനിരിക്കുന്നു. ഇതെല്ലാം ഭീഷ്മദേവൻ മരണശയ്യയിൽ ഉത്തരായണത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഭീഷ്മദേവൻ പറഞ്ഞു, എനിക്ക് എന്റെ ഒരു 50 ജന്മം എനിക്ക് പുറകിൽ ഓർമ്മയുണ്ട് ഭഗവാനെ, പക്ഷെ ഞാൻ ഇത്രയധികം പാപങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാ ഞാൻ ഈ ശരശയ്യയിൽ കിടന്ന് ഓരോ തുള്ളി രക്തവും ഇങ്ങനെ പോയി ഞാൻ മരിക്കാനായിട്ട് കിടക്കുന്നത്? അതെനിക്ക് എന്താ ഇങ്ങനെ ഗംഗാപുത്രനായിട്ട് കൂടി എനിക്ക് എന്താ ഇങ്ങനെ എന്ന് ഭഗവാനോട് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, നിനക്ക് 50 ജന്മമല്ലേ കാണാൻ സാധിക്കുന്നുള്ളൂ, 50 ജന്മത്തിന് മുൻപിലുള്ള 100ാമത്തെ ജന്മം ഒന്ന് ആലോചിച്ച് നോക്കൂ എന്ന് പറഞ്ഞു. അതാണ് ഭഗവാന്റെ കണക്ക് എന്ന് പറയുന്നത്. ഒരിക്കലും ഭഗവാന് കണക്ക് തെറ്റില്ല. നമ്മൾ ചെയ്തതെല്ലാം നമ്മൾ ഇൻട്രസ്റ്റോട് കൂടി നമ്മളത് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാ ഭഗവാൻ പറയുന്നത് ശരണം പ്രാപിക്കൂ, എന്നെ ശരണം പ്രാപിക്കൂ എന്ന്. അജോപി സന്നവ്യയാത്മാ, അജനാണ് അർജുന. ഞാൻ അജൻ എന്ന് പറഞ്ഞാൽ പിറവിയില്ലാത്തവൻ. സന്നവ്യയാത്മാ, ഞാൻ നാശമില്ലാത്തതാണ്. ഭൂതാനാം ഈശ്വരോപി സൻ, എല്ലാ ജീവജാലങ്ങൾക്കും ഈശ്വരനാണ് ഞാൻ.
ആദ്യമായിട്ട് ഭഗവാന്റെ ആ ക്വാളിറ്റി പറയുകയാണ്. അപ്പം ഇതുവരെ കസിൻസ് എന്നുള്ള രീതിയിലായിരുന്നു അർജുനൻ പെരുമാറിക്കൊണ്ടിരുന്നത്. എന്നാലും ഒരു അപ്പാണ്, എന്നെക്കാളും മുകളിലാണ് എന്നുള്ളത് അറിയാമെങ്കിൽ പോലും ഇത്രയും അർജുനൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ, എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായിട്ടുള്ള രൂപത്തിൽ ഞാൻ അവതരിക്കുന്ന എനിക്ക് പിറവിയില്ല അർജുന. ജോപി സന്നവ്യയാത്മാ, അതീന്ദ്രിയ ശരീരത്തിന് നാശവുമില്ല. എന്നിരുന്നാൽ പോലും ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. ഭൂതാനാം ഈശ്വരോപി തൻ പ്രകൃതിം സ്വാമധിഷ്ഠായ, എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയമാണ് ഭഗവാന്റെ. നമ്മളെ പോലെ തന്നെ രക്തവും മജ്ജയും മാംസവും ഇതെല്ലാമുള്ള ബോഡി അല്ല ഭഗവാന്റേത്. ഭഗവാന്റേത് ഇറ്റേണൽ ആയിട്ടുള്ള ബോഡിയാണ്, സ്പിരിച്വൽ ബോഡി എന്ന് പറയും. അതിന് നാശമില്ല, പ്രായമാകില്ല, അതിന് യാതൊരു കേടുപാടുകളും സംഭവിക്കില്ല. അത് ഭഗവാന് മാത്രമേ ആ ബോഡി ഉള്ളൂ. യഥാ യഥാ ഹി ധർമ്മസ്യ, എന്തിനാ അവതരിക്കുന്നത് ഞാൻ? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. യഥാ യഥാ ഹി ധർമ്മസ്യ, എവിടെയാണോ ധർമ്മത്തിന് ച്യുതി, ഗ്ലാനിർഭവതി ഭാരത, ച്യുതി സംഭവിക്കുന്നത്, നാശം സംഭവിക്കുന്നത്, ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ, ധർമ്മത്തിന് നാശം സംഭവിക്കുന്ന ഇടത്ത് അധർമ്മത്തെ നശിപ്പിച്ചുകൊണ്ട് ധർമ്മത്തെ രക്ഷിക്കാനായിട്ട് ഞാൻ സൃജാമ്യഹം, ജനിക്കുന്നു. ഞാൻ അവിടെയെല്ലാം സംഭവിക്കുന്നു, അവതരിക്കുന്നു. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. ഹേ ഭാരത, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഈ പിക്ചറിൽ കാണുന്നത് എന്താണ്? ദേവകിയും വസുദേവരും കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പം ആ സമയത്ത് കംസൻ സ്വർണം കെട്ടിയ ആ തേരിലാണ് കൊണ്ടുപോകുന്നത്. എന്നിട്ട് ആ സമയത്ത് അശരീരി ഉണ്ടായി. ദേവകിയുടെ വസുദേവരുടെയും 8ാമത്തെ പുത്രൻ എന്നെ ഹനിക്കും, കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് അശരീരി ഉണ്ടായി. അപ്പോ ദേവകിയുടെ തലമുടി പിടിച്ചു വലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വസുദേവരപ്പം എന്താ ചെയ്തത്? വസുദേവര് പറഞ്ഞു, എനിക്കുണ്ടാകുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ഞാൻ നിനക്ക് സമർപ്പിക്കാം എന്ന് പറയുന്ന സീനാണ് നമ്മളിപ്പോ കാണുന്നത്. അധർമ്മം എന്ന് പറയുന്ന അത്രത്തോളം തഴച്ചു വളർന്നു കഴിഞ്ഞു. ആ സമയത്ത് ഭഗവാൻ അവതരിക്കാൻ പോവുകയാണ്. ഇതിനു വേണ്ടിയിട്ടാണ്, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട്. ഇനി എന്തിനാണ് ജനിക്കുന്നത്? പരിത്രാണായ സാധൂനം. 3 കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. പരിത്രാണായ സാധൂനം, സാധുക്കളെ ഭക്തരെ രക്ഷിക്കാനും, വിനാശായ ചതുഷ്കൃതം, ദുഷ്കൃതികളെ നശിപ്പിക്കാനും കൊല്ലുവാനും, ധർമ്മ സംസ്ഥാപനാർത്ഥായ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിനുമായിട്ട് സംഭവാമി യുഗേ യുഗേ, ഓരോ യുഗത്തിലും ഞാൻ അവതരിക്കുന്നു. എന്തൊക്കെയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? പരിത്രാണായ സാധൂനം, ഭക്തരെ രക്ഷിക്കാനും, ദുഷ്കൃതികളെ നശിപ്പിക്കാനും കൊല്ലുവാനും, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ 11ാമത്തെ വയസ്സിലാണ് കംസനെ കൊല്ലുന്നത്. ജസ്റ്റ് ഭഗവാൻ ഒന്നും ഒരു ആയുധവും ഉപയോഗിച്ചിട്ടില്ല. ഭഗവാൻ ജസ്റ്റ് ഭഗവാന്റെ വെയിറ്റ് ഒന്ന് കൂട്ടിയെന്നേ ഉള്ളൂ. ഈ കംസന്റെ പുറത്തേക്ക് ചാടി കയറിയിട്ട് കംസൻ അപ്പോഴേക്കും ആ കസേരയിൽ നിന്ന് രാജസിംഹാസനത്തിൽ നിന്ന് താഴെ വീണു. ഭഗവാൻ കയറിയിരുന്നിട്ട് ഭാരമാണ് വർദ്ധിപ്പിച്ചത്. അണിമ, ലഘിമ, അത് അങ്ങനെയുള്ള ഭാരം വർദ്ധിപ്പിക്കുന്ന അഷ്ടസിദ്ധികളിൽ ഭാരം വർദ്ധിപ്പിക്കുന്ന സിദ്ധിയാണ് ഭഗവാൻ കംസനെ കൊല്ലുവാനായിട്ട് യൂസ് ചെയ്തത്. അപ്പം ഇത് നമ്മള് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവാണ് ഭക്തരെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ അവതാരങ്ങളും എടുത്ത് കാണിച്ചു കൊടുത്തു. അവസാനം ലാസ്റ്റ് 6 കൈകളുള്ള രൂപവും കാണിച്ചു കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. ഓക്കെ, ഇനി ഭഗവാൻ പറയുന്നു, ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോവേതി തത്വതഃ ത്യക്വാദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. എന്തിനാ ജന്മകർമ്മ ചമേ ദിവ്യം? ജന്മവും കർമ്മവും എന്റെ എങ്ങനെയാണ്? ദിവ്യമാണ് അർജുന. ഏവം യോവേതി തത്വതഃ, ഇതിനെ ശരിയായിട്ട് ആരാണോ മനസ്സിലാക്കുന്നത്, ആരാണോ പറയുന്നത്, പഠിക്കുന്നത്, ത്യക്വാദേഹം പുനർജന്മ, അവര് ദേഹം ത്യജിച്ചു കഴിഞ്ഞാൽ പുനർജന്മം അവർക്ക് ഉണ്ടാവില്ല. നൈതി മാമേതി സോർജുന, നൈതി എന്ന് പറഞ്ഞാൽ പുനർജന്മം, നൈതി ഉണ്ടാവില്ല. മാമേതി സോർജുന, എന്റെ അടുത്തേക്കാണ് അവരെത്തുക. അപ്പം അതിനു വേണ്ടിയിട്ട് അമ്മൂമ്മമാരൊക്കെ എല്ലാ ദിവസവും സെയിം സ്റ്റോറി പറയും. പക്ഷെ നമ്മള് ഒരു ബോറിങ്ങും ഇല്ലാണ്ട് നമ്മളിരുന്ന് കേൾക്കുമായിരുന്നു അവര് പറയുന്നതൊക്കെ, അല്ലെങ്കിൽ പാട്ടുകളൊക്കെ. എന്തുകൊണ്ടാണ്? ജന്മകർമ്മ സമേതിക്യം ഏവം യോവേതി തത്വതഃ ത്യക്വാദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന.
എന്റെ ജന്മത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ സാമ്രാജ്യത്തിലെത്തുന്നു. ഭഗവാൻ ഗോലോകത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ സാമ്രാജ്യം എവിടെയാണ്? ഗോലോകധാമമാണ്. രാധാറാണിയുടെ കൂടെ വിരാജിക്കുന്ന സിംഹാസനത്തിൽ കൊണ്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്ന ആ ലോകമാണ് ഗോലോകം എന്ന് പറയുന്നത്. അപ്പം അവിടെയാണ് ഭഗവാൻ നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നത്. ജന്മകർമ്മ ചമേദികം. ജസ്റ്റ് എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ദിവ്യമായ ജനനത്തെയും കർമ്മത്തെയും കുറിച്ച് പഠിക്കുക, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക, കേൾക്കുക. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. പ്രഹ്ലാദൻ പറഞ്ഞിട്ടുള്ള നവതാഭക്തിയാണ് ആദ്യത്തേതാണ് ശ്രവണം എന്ന് പറയുന്നത്. അതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് യശോദമ്മയുടെ കൃഷ്ണന്റെ ചെറിയ കുഞ്ഞായിരുന്ന സമയത്തെ ലീലയാണ്. നമുക്കറിയാവുന്നതാണ്. ഗോവർദ്ധന ഇത് ഉരലില് കെട്ടിയിട്ടിരിക്കുന്ന ആ ലീലയാണ്. യശോദമ്മ ഒരു ദിവസം എല്ലാവരും ഓരോരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് സ്വയം തന്നെ തൈര് കടയാനായിട്ടിരുന്നു. ആ സമയത്ത് കൃഷ്ണൻ എഴുന്നേറ്റ് വന്നു, ഉറങ്ങി എഴുന്നേറ്റ് വന്നു, പാല് കുടിക്കാനായിട്ട് അമ്മയുടെ മടിയിൽ കയറിയിരുന്നു. അമ്മ പാല് കുടിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും പാല് തിളച്ചു പോകുന്നത് കേട്ടിട്ട് വേഗം കുഞ്ഞിനെ താഴെ ഇരുത്തിയിട്ടും അമ്മ പാലെടുത്ത് താഴെ വെക്കാനായിട്ട് പോയി. ആ സമയത്ത് കൃഷ്ണന് ദേഷ്യം വന്നു. തൃപ്തിയായില്ല പാല് കുടിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ദേഷ്യം വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന കയ്യിലുണ്ടായിരുന്ന കളിക്കുന്ന ടോയ് എടുത്തിട്ട് ആ തൈര് പാത്രം തട്ടി ഉടച്ചു. എന്നിട്ട് അത് അമ്മ വന്ന് നോക്കിയപ്പോഴെന്താ, അത് കുരങ്ങനും അവിടെ ഇരിക്കുന്ന പാരറ്റിനും ഒക്കെ ഈ വെണ്ണ ഇട്ട് കൊടുക്കുന്നു. അത് കണ്ടിട്ട് അമ്മയ്ക്ക് ദേഷ്യം വന്നു. എന്നിട്ട് അമ്മ ഓർത്തു, തല്ലുന്നതിലും കുറഞ്ഞ ശിക്ഷയാണല്ലോ കെട്ടിയിടുന്നത് എന്ന് വിചാരിച്ചിട്ട് അമ്മ എന്ത് ചെയ്തു, അതിനെ ഒരു കയറെടുത്തിട്ട് കെട്ടാനായിട്ട് പോയി, ഒരു വിരലില് കെട്ടിയിടാനായിട്ട് പോയി. ഇനി നിനക്കൊന്നും തരില്ല, കൂട്ടുകാരുടെ കൂടെ കളിക്കാനും പോണ്ട, നീ ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് വിരലില് കെട്ടിയിട്ടിരിക്കുന്നത്. അതാണ് ഈ മാസമാണ്, കാർത്തിക മാസം, ദീപാവലിയുടെ ദിവസമാണ് നടന്നത് എന്ന് പറയുന്നത്. അപ്പം കാർത്തിക മാസം, അതാണ് നമ്മൾ ഒരു മാസം ഇത് ആചരിച്ചു കൊണ്ടിരിക്കുന്നത്. രാവിലെയും വൈകുന്നേരവും ഭഗവാനായിട്ട് നെയ് ദീപം കൊളുത്തിയോ അല്ലെങ്കിൽ എണ്ണയോ എന്താ ദീപം കൊളുത്തിയിട്ട് നമ്മൾ ആചരിക്കുന്നത്. ദാമോദരാഷ്ടകമൊക്കെ ചൊല്ലി നമ്മൾ ആചരിക്കുന്ന മാസമാണ് കാർത്തിക മാസം. അതിരാവിലെ എഴുന്നേറ്റ് 4 മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് ദീപം കൊളുത്തുക, തുളസിത്തറയില് ഭഗവാന് മുൻപിൽ ദീപം കൊളുത്തുക. ഇതൊക്കെ ഒരു ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ മാസം. വൃന്ദാവന പരിക്രമയ്ക്കും ഗോവർദ്ധന പരിക്രമയ്ക്കും ഒക്കെ വളരെ റഷായിരിക്കും കാർത്തിക മാസത്തില്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുറഞ്ഞ ശിക്ഷയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്മയ്ക്ക് എത്ര കെട്ടിയാലും ഇനിയും കയറ് കൊണ്ടുവന്ന് കൂട്ടിക്കെട്ടിയാലും 2 വിരല് അളവ് പോരാതെ വരണം. അപ്പൊ അമ്മ വേർതിരിക്കുന്നത് കണ്ടിട്ട് കൃഷ്ണൻ അങ്ങ് നിന്ന് കൊടുത്തു. അമ്മയുടെ ഇത് കണ്ടിട്ട് നിന്ന് കൊടുത്തു കെട്ടാനായിട്ട്. ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെ സ്വാമിയായിട്ടുള്ള ഭഗവാൻ അമ്മയ്ക്ക് ഉരലില് കെട്ടാനായിട്ട് നിന്ന് കൊടുത്തു. എന്നിട്ട് ആ ഉരലും കൊണ്ട് വലിച്ച് അമ്മ അപ്പൊ അകത്തേക്ക് പോയ സമയത്ത് ഉരലും കൊണ്ട് വലിച്ച് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോഴേക്കും അവിടെ 2 അർജുന വൃക്ഷങ്ങൾ, മരുത് വൃക്ഷങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നു. മരുത് വൃക്ഷങ്ങളുടെ ഇടയിലായിട്ട് പോയി. എന്നിട്ട് വിലങ്ങനെയായിട്ട് അത് താഴെ വീണു. ഉരല് ആ വൃക്ഷങ്ങൾ താഴെ വീണു. അതിൽ നിന്ന് 2 അത്ഭുത ഗന്ധർവന്മാർ അതിൽ നിന്ന് വന്നിട്ട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പോയി. അവരുടെ ലോകത്തിലേക്ക് ഭഗവാൻ അവരുടെ ലോകത്തിലേക്ക് പോകാനുള്ള അനുമതിയും കൊടുത്തു. ആരായിരുന്നു അവരായിരുന്നു കുബേരന്റെ മക്കളായിട്ടുള്ള നളകൂബരനും മണിഗ്രീവനും എന്ന് പറയുന്ന മക്കളായിരുന്നു. ധനാധിപതിയാണ് കുബേരൻ എന്ന് പറയുമ്പോൾ നവനിധികളുടെ അധിപതിയാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരുടെ അഹങ്കാരം കൊണ്ട് അളക്കനന്ദ നദിയിലെ യക്ഷസ്ത്രീകളുടെ കൂടെ, യക്ഷി എന്ന് നമ്മൾ മലയാളത്തിൽ പറയും, യക്ഷസ്ത്രീകളുടെ കൂടെ വസ്ത്രമൊന്നും ഇല്ലാണ്ട് അവിടെ നിന്ന് കുളിക്കുന്ന സമയത്ത് മദ്യപാനവും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കുളിക്കുന്ന സമയത്ത് നാരദ മഹർഷി അതിലൂടെ വന്നു. ശരിക്കും നമ്മള് പുണ്യനദികളിൽ വസ്ത്രമില്ലാതെ കുളിക്കരുത്. എന്തെങ്കിലെങ്കിലും നമ്മൾ ഉടുത്തിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ ശരിയായ നമ്മളുടെ ഈ ഡ്രസ്സിൽ തന്നെ വേണം പോയിട്ട് മുങ്ങാൻ എന്നുള്ളത്. അപ്പം അവിടെ പുണ്യത്തിന് വേണ്ടിയിട്ടാണ് അവിടെ പോകുന്നത്, പാപ നിർമാർജനം എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ള രീതിയിൽ തന്നെ വേണം മുങ്ങാനായിട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സ്ത്രീകളാണെങ്കിലോ വസ്ത്രം എടുത്തു കൊടുത്തു. അതേസമയം ഇവര് മണിഗ്രീവനും നളകൂബരനും വസ്ത്രം ഉടുക്കാതെ വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നു. അത് കണ്ടപ്പോഴേക്കും നാരദ മഹർഷിക്ക് ദേഷ്യം വന്നു. എന്നിട്ട് നിങ്ങൾ വൃക്ഷങ്ങളായിട്ട്
ഭൂമിയിൽ പോയിട്ട് വൃക്ഷങ്ങളായിട്ട് നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശപിച്ചു. ഭഗവാന്റെ കൈകൊണ്ട് നിങ്ങൾക്ക് മോക്ഷവും എന്ന് പറഞ്ഞുകൊണ്ട് ദ്വാപരയുഗത്തിൽ നിങ്ങൾക്ക് മോക്ഷം സംഭവിക്കും എന്ന് പറഞ്ഞു. അവരായിരുന്നു ഈ വൃക്ഷങ്ങളായിട്ട് നിന്നിരുന്നത്. അവരുടെ മോക്ഷവും ഭഗവാൻ അന്ന് തന്നെയാണ് ചെയ്തത്. അപ്പൊ അവര് വാണി ഗുണാനുകഥനെ ശ്രവണവ് കഥായം ഹസ്തൗച കർമ്മസു മനസ്തവ പാതയോർണമ വൃത്യാം ശിരസ്തവ നിവാസ ജഗത്രണാമേ ദൃഷ്ടി സദാം ദർശനേസ്തു ഭവത്തനൂനാം എന്ന് പറഞ്ഞുകൊണ്ട് തൊഴുതുകൊണ്ട് അവര് പോവുകയും ചെയ്തു. അവരുടെ കുബേരന്റെ ആ മക്കളായിട്ടുള്ള ആ രീതിയിലേക്ക് അവര് കൃഷ്ണന്റെ ആ ഒരു അഗർവെല്ലാം മാറിയിട്ട് ഭക്തിയോടുകൂടി തിരിച്ചു പോവുകയും ചെയ്തു. വീതരാഗ ഭയക്രോധ മന്മയാ മാമുപാശ്രിത ബഹവോജ്ഞാന സപത്താ ഭൂതാമദ്ഭാവമാഗതാഹ. രാഗം, ഭയം, ക്രോധം. രാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളാണ്. ഭയം, ക്രോധം ഇതെല്ലാം മോചിതരായി നമുക്കതൊന്നും പാടില്ല എന്ന് ഭഗവാൻ പറയുന്നത്. ക്രോധമോ ഭയമോ എന്തുകൊണ്ടാണ്? രാഗം എന്ന് പറയുന്നത് നമ്മളെ ബന്ധിക്കും ഈ വേൾഡില്. ഭയം എന്തുകൊണ്ടാ? ഭയത്തിന് നമ്മൾക്ക് എന്തിനാണ്? നമ്മളുടെ ഉള്ളിൽ തന്നെ പരമാത്മാവ് ഇരിക്കുന്നു, നമ്മളെ രക്ഷിക്കാനായിട്ട് ഏതു നേരവും കൂടെ ഇരിക്കുന്നു. എത്ര നരകത്തിൽ പോയാലും ഭഗവാൻ നമ്മളുടെ കൂടെ ഉണ്ട്. പിന്നെ എന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്? ക്രോധം, നമ്മൾക്ക് ആരോടും ക്രോധം എടുക്കാനുള്ള യാതൊരു അവകാശവും ഇല്ല. എന്തുകൊണ്ടാ? ഓരോ ജീവിയും അതുപോലെ തന്നെ നമ്മളെ പോലെ തന്നെ സെയിം ആത്മാവാണ് എല്ലാ ജീവികളിലും ഉള്ളത്. ഉറുമ്പിലും നമ്മളിലും ആനയിലും എല്ലാം ഉള്ളത് ഒരേ ആത്മാവ് തന്നെയാണ്. അപ്പൊ നമ്മൾക്ക് ആരെയും നമ്മളുടെ അടിമയല്ല. എല്ലാവർക്കും അവരവരുടെ ശരീരം കിട്ടിയിരിക്കുന്നത് ഭഗവാനെ സേവിച്ചുകൊണ്ട് തിരിച്ചു പോകാനായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും നമ്മൾക്ക് പാടില്ല. അതിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുൻപി ശരണം പോകി അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമ ബദ്ധരായിട്ടുണ്ട്. അപ്പോ ഭഗവാൻ എത്രയോ പേരാണ് ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എന്നിൽ തന്നെ അനുരാഗത്തോടുകൂടി എന്റെ അടുത്തേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. ഭഗവാൻ പറയുന്നു മോക്ഷം പ്രാപിച്ചിരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഇതില് കാണിച്ചിരിക്കുന്നത് ശിശുപാല വധമാണ്. യുധിഷ്ഠിരന്റെ രാജസൂയ യജ്ഞത്തിന്റെ സമയത്ത് യുധിഷ്ഠിരന്റെ അവിടെയും അഗ്രപൂജ എന്ന് പറഞ്ഞാൽ എല്ലാ വന്നിരിക്കുന്ന വിസിറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന ഗസ്റ്റിൽ നിന്ന് ഒരാളെ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏറ്റവും ഹയസ്റ്റ് പൊസിഷനിലുള്ള ഒരാളെ തിരഞ്ഞെടുക്കുക, എന്നിട്ട് അതിന് അഗ്രപൂജ അർപ്പിക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ സമയത്ത് ഭഗവാനെ തന്നെയാണ് എല്ലാവരും ചൂസ് ചെയ്തത്. ശിശുപാലൻ ഭഗവാന്റെ കസിൻ ആണ്. ഭഗവാന്റെ കസിൻ അയാള് ആ ശിശു ഉണ്ടായ സമയത്ത് തന്നെ അതിന് ധാരാളം കൈകളും കാലുകളും കണ്ണുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ അമ്മ പ്രാർത്ഥിച്ചു, ഭഗവാൻ ഇതെന്താ എനിക്ക് ഇങ്ങനെ എത്രയോ കാലം കഴിഞ്ഞ് കിട്ടിയിരിക്കുന്ന ശിശുവാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും അശരീരി ഉണ്ടായി. ഈ കുഞ്ഞിനെ ആരാണോ കൊല്ലുന്നത് അയാൾ എടുക്കുമ്പോഴേക്കും ഈ കുഞ്ഞിന്റെ ആവശ്യമില്ലാത്ത കൈകളും കാലുകളും എല്ലാം പൊയ്ക്കോളും എന്ന് പറഞ്ഞു. കൃഷ്ണൻ വന്ന് എടുത്തപ്പോഴേക്കും അതിന്റെ കാലുകളും കൈകളും എല്ലാം മാറി അതൊരു നോർമൽ ശിശുവായിട്ട് മാറി. അപ്പം കുഞ്ഞിന്റെ അമ്മ പറഞ്ഞു കൃഷ്ണനോട്, ഭഗവാൻ എന്റെ കുഞ്ഞിനെ കൊല്ലരുത് എന്ന് പറഞ്ഞപ്പോഴേക്കും കൃഷ്ണൻ പറഞ്ഞു 100 പ്രാവശ്യം ഞാൻ ക്ഷമിക്കും. അച്ഛന്റെ സഹോദരിയാണ്, 100 പ്രാവശ്യം ഞാൻ ക്ഷമിക്കും. 101ാമത്തെ പ്രാവശ്യം ഞാൻ കൊന്നിരിക്കും എന്ന് പറഞ്ഞു. 101ാമത്തെ പ്രാവശ്യമാണ് ഭഗവാനെ അവഹേളിച്ചത്. അതും സദസ്സിൽ വെച്ചിട്ട്. ആ സമയത്ത് ഭഗവാൻ ആയിട്ട് മോക്ഷം കൊടുത്തു ശിശുപാലന്. ശിശുപാലന്റെ ആത്മാവ് പോയിട്ട് ഭഗവാന്റെ വിലയം പ്രാപിച്ചു. സായുജ്യ മുക്തി എന്ന് പറയും അതിനെ. നമ്മുടെ ആത്മാവ് പോയിട്ട് ഭഗവാന്റെ വിലയം പ്രാപിക്കുന്നതിനെയാണ് സായുജ്യ മുക്തി എന്ന് പറയുന്നത്. 5 തരം മുക്തിയാണ് നമ്മൾക്കുള്ളത്. സായുജ്യം, സാമീപ്യം, സാലോക്യം, സാരൂപ്യം, സാഷ്ടി എന്ന് പറയുന്നത്. അതിൽ സായുജ്യം ആണ് ഏറ്റവും ലോവസ്റ്റ് എന്ന് പറയുന്നത്. നമ്മളുടെ ആത്മാവ് പോയിട്ട് ഭഗവാന്റെ വിലയം പ്രാപിക്കുക എന്ന് പറയുന്നത്. സാരൂപ്യം, ഭഗവാന്റെ കൂടെ തന്നെ ഭഗവാന്റെ രൂപത്തോടു കൂടി തന്നെ ഭഗവാന്റെ വേൾഡിൽ ജീവിക്കുക എന്ന് പറയുന്നത്. സാലോക്യം എന്ന് പറയുന്നത് ഭഗവാന്റെ അതേ പൊസിഷനിൽ നമ്മളും, പക്ഷെ മാസ്റ്ററാണ് ഭഗവാൻ, നമ്മള് സ്ലേവ് എന്ന് പറയുന്ന രീതിയിൽ നമ്മള് ഭഗവാന്റെ തന്നെ ലോകത്തില് ജീവിക്കുക എന്ന് പറയുന്നത്. സാമീപ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ തുളസിയോ അല്ലെങ്കിൽ വനമാലയോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമായിട്ട് നമ്മൾ ജീവിക്കുക എന്ന് പറയുന്നതാണ് സാമീപ്യം. പശുവായിട്ടോ ഒക്കെ. പിന്നെയുള്ളത് സാഷ്ടി എന്ന് പറയുന്നത്. സാഷ്ടി ഭഗവാനോളം തന്നെ ഐശ്വര്യം. അത് നമ്മൾക്ക് ഈ ജന്മത്തിലും നമ്മൾക്ക് സാധ്യമാണ്. നമ്മൾ അത്രത്തോളം പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വേൾഡിൽ നമ്മൾ വന്ന് മെറ്റീരിയൽ വേൾഡിൽ വളരെ റിച്ച് ആയിട്ട് നമ്മൾ വന്ന് ജീവിക്കണം. സാഷ്ടി എന്ന് പറയും അതിന്. സുധാമാവിനൊക്കെ കൊടുത്തതുപോലെ തന്നെ അത്രത്തോളം ഐശ്വര്യം, ദ്വാരകയോളം സമമായിട്ടുള്ള ഐശ്വര്യം എന്ന് പറയുന്നത്. യേ യഥാമാം പ്രപദ്യന്തേ തദൈവ ഭജാമ്യഹം വർത്തമാന വർത്തന്തേ മനുഷ്യാപാർത്ഥ സർവശഃ. ഭഗവാൻ പറയുന്നു, യേ യഥാമാം പ്രപദ്യന്തേ, ആരാണോ എന്നെ എങ്ങനെയാണോ നോക്കുന്നത്, ശരണം പ്രാപിക്കുന്നത്,
താം സദൈവ ഭജാമ്യഹം, അങ്ങനെയാണ് ഞാൻ റെസിപ്രോക്കേറ്റ് ചെയ്യുക. കംസൻ ശത്രുവായിട്ട് കണ്ടു, യശോദമ്മ മകനായിട്ട് കണ്ടു, സുദാമാവ് ഫ്രണ്ടായിട്ട് കണ്ടു, അർജുനനും അതുപോലെ തന്നെ ഫ്രണ്ടായിട്ട് കണ്ടു. അതുപോലെ നമ്മളും ഏതു രീതിയിലാണോ ഭഗവാനെ ധ്യാനിക്കുന്നത്, ഗോപിമാരാണെങ്കിലോ അവരുടെ ലവറായിട്ട് കണ്ടു. അതുപോലെ നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാനെ കാണുന്നത് ആ രീതിയിലായിരിക്കും, ആ രൂപത്തിലായിരിക്കും ഭഗവാൻ നമ്മളെ റെസിപ്രോക്കേറ്റ് ചെയ്യുക. ആ രീതിയിലായിരിക്കും മാനവർത്തന്റെ മനുഷ്യ പാർത്ഥ സർവസഹ. ഇപ്പൊ നമ്മളെ ക്രോധത്തോടു കൂടിയാണെങ്കിൽ പോലും അതും ഭഗവാൻ അതേ രീതിയിൽ തന്നെയാണ് തിരിച്ചു തരിക. എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. നാസ്തികരാണെങ്കിൽ പോലും ഭഗവാൻ ഇല്ല എന്ന് പറയുന്നവരോടും ഭഗവാൻ അതേ രീതിയിൽ തന്നെയാണ് തിരിച്ചു കൊടുക്കുക. നാസ്തികരെ അസൂരർ എന്നാ പറയുന്നത്. അപ്പൊ ധാമാം പ്രപദ്യന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. നമ്മൾ എപ്പോഴും ഓർമ്മ വരേണ്ടതാണ്. നമുക്ക് എങ്ങനെയാണോ നമ്മൾ ഭഗവാനെ അങ്ങോട്ട് ശരണം പ്രാപിക്കുന്നത് ആ രീതിയിലായിരിക്കും ഭഗവാൻ നമ്മളെ ഇങ്ങോട്ട് റെസിപ്രോക്കേറ്റ് ചെയ്യുക. അപ്പം ഇത് നമ്മൾക്ക് അറിയാവുന്നതാണ്, മലയാളിയായിട്ടുള്ള എല്ലാവർക്കും അറിയാമായിരിക്കും. പൂന്താനത്തിന്റെ പിക്ചറാണ്. പൂന്താനം എന്ന് പറയുന്നത് നമ്മള് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു നമ്മൾക്ക് ആകെ 8 ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുള്ളൂ. അതാണ് ശിക്ഷാഷ്ടകം എന്ന് പറയുന്നത്. 8 ശിക്ഷയാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പം ശിക്ഷാഷ്ടകം എന്ന് പറയുന്നതിൽ 3ാമത്തെ ശ്ലോകമാണ്. തൃണാദപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരി. തൃണാദപി സുനീചേന, തൃണത്തെ പോലെ പുല്ലിനെ പോലെ ഹമ്പിളായിട്ടിരിക്കുക. തരോരപി സഹിഷ്ണുന, എത്ര വലിയ വൃക്ഷമാണെങ്കിലും അത് സഹിഷ്ണുവായിട്ടിരിക്കും. എത്ര കല്ലെറിഞ്ഞാലും അത് ഫ്രൂട്ട്സ് ഇട്ടുകൊടുക്കും, നമ്മൾക്ക് ഷെയ്ഡ് തരും. അതുപോലെ തന്നെ അമാനിനാമാനദേന, ആരും നമ്മളെ ഇങ്ങോട്ട് മാനിച്ചില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് ആരെയും അപമാനിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതാണ് അങ്ങനെയുള്ളവർക്കാണ് കീർത്തനീയ സദാഹരി എന്ന് പറയുന്നത്. വൈഷ്ണവരുടെ ലക്ഷണമാണ് അത് പറയുന്നത്. ആ രീതിയിലുള്ള ഒരു ഭക്തനായിരുന്നു പൂന്താനം എന്ന് പറയുന്നത്. നമ്മൾക്കറിയാം പൂന്താനം ഭാഷയില് മലയാളത്തില് സ്നാനപ്പാന രചിച്ചു. എന്നിട്ട് മേൽപ്പത്തൂരാണെങ്കിലോ സംസ്കൃതത്തിലാണ് എഴുതുന്നത്. നടയിലിരുന്നു കൊണ്ട് എഴുതുകയാണ് വാതരോഗം ശമിപ്പിക്കാനായിട്ട്. ഓരോ ശ്ലോകവും ഭഗവാനെ ചൊല്ലി കേൾപ്പിച്ചിട്ടാണ് വേറൊരാളെ കൊണ്ട് എഴുതിക്കുന്നത്. എന്നിട്ട് ആ സമയത്ത് പൂന്താനം ഭാഷയിൽ രചിച്ച ജ്ഞാനപ്പാന കൊണ്ടുപോയി കൊടുത്തു. ഒന്ന് തെറ്റിദ്ധരുത്തി തരുമോ എന്ന് ചോദിച്ചു. നാരായണ ഭട്ടതിരിപ്പാടാണെങ്കിലോ ഇത് മലയാളത്തിലാണോ, ഭാഷയിലല്ലേ, സ്വയം നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു. ത്രിനാഥപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിനാമാനദേന, അങ്ങോട്ട് പക്ഷെ അപമാനിക്കാതെ. പൂന്താനം വളരെ വിഷമത്തോടുകൂടി ആ ബുക്ക് എടുത്തുകൊണ്ട് തിരിച്ചു പോയിട്ട് അത് കത്തിച്ച് കളയണം എന്നെല്ലാം ആലോചിച്ചുകൊണ്ട് വളരെ വിഷമത്തോടുകൂടി കിടന്നു. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു, നാരായണ ഭട്ടതിരിപ്പാടിന് നെക്സ്റ്റ് ഡേ ഒരു ശ്ലോകം പോലും പറയാൻ സാധിക്കുന്നില്ല. അപ്പം എന്താണ് ഭഗവാന് ഇതിന് എന്താ പറ്റിയത് എന്ന് ഇത് ഭഗവാൻ ചോദിച്ചു. പൂന്താനത്തെ അപമാനിച്ചു നീ, നിന്റെ വിഭക്തിയെക്കാളും എനിക്ക് പൂന്താനത്തിന്റെ ഭക്തിയായിരുന്നു ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പം വേഗം പൂന്താനത്തെ വിളിപ്പിച്ചു. എന്നിട്ട് ജ്ഞാനപ്പാന വായിച്ചിട്ട് വളരെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു. അപ്പം പൂന്താനം ചോദിക്കുകയും ചെയ്തു, എങ്ങനെയുണ്ടായിരുന്നു ബുക്ക് എന്ന് ചോദിച്ചപ്പോ ഇഷ്ടപ്പെടുന്നുണ്ട്, ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് നാരായണ ഭട്ടതിരിപ്പാട് പറയുകയും ചെയ്തു. ഇതാണ് ഭക്തി എന്ന് പറയുന്നത്. ലാസ്റ്റ് മൊമെന്റിൽ ഭഗവാൻ കാണിച്ചു കൊടുത്തു, ഞാൻ വിമാനം കൊണ്ടുവരുന്നുണ്ട്, നിനക്ക് ഇഷ്ടമുള്ള ആര് വേണമെങ്കിലും നീ കേട്ടിക്കോളൂ എന്ന് പറഞ്ഞു. എല്ലാവരോടും പൂന്താനം പറഞ്ഞു. പക്ഷെ ഭാര്യ പോലും അതനുസരിച്ചില്ല, കേട്ടില്ല, വിശ്വസിച്ചില്ല. എന്നിട്ട് ദാസിയാണ് കയറി പോയത്. പൂന്താനത്തെ ഉടലോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ വിമാനം കൊണ്ടുവന്നു. അതാണ് യഥാർത്ഥ വൈഷ്ണവ ഭക്തന്റെ ഗുണം എന്ന് പറയുന്നത്. ത്രിനാഥപി സുനീചേന തരോരപി സഹിഷ്ണുന മാനിനാമാനദേന കീർത്തനീയ സദാഹരി. ഇനി ഭഗവാൻ പറയുന്നു, ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം, ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് ചാതുർവർണ്ണ്യം, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നുള്ള രീതിയിൽ 4 വർണ്ണങ്ങളെ ഞാനാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്ത് കണ്ടിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്? ഗുണകർമ്മ വിഭാഗശഃ, അവരുടെ ഗുണവും അവര് ചെയ്യുന്ന കർമ്മവും അനുസരിച്ചിട്ടാണ് അത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. കർത്താരമഭിമാം വിഘ്നകർത്താരമവ്യയം, ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും എന്നെ ആ റൂൾസ് ഒന്നും ബാധിക്കുന്നില്ല. ഇപ്പം ഏതെങ്കിലും ഒരു കോളേജിലെ പ്രിൻസിപ്പാൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാള് അയാള് റൂൾസ് ഉണ്ടാക്കി അയാളുടെ കൊളീഗ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സബോർഡിനേറ്റ്സിന് വേണ്ടിയിട്ട്, ആ റൂൾസ് ഒന്നും അയാളെ ബാധിക്കാത്തത് പോലെ തന്നെ ഭഗവാൻ ചെയ്തിട്ടുള്ള റൂൾസ് ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. പ്രകൃതി സഹജങ്ങളായിട്ടുള്ള 3 ഗുണങ്ങളെയും ഗുണകർമ്മ വിഭാഗശഃ, ഗുണം സത്വഗുണം രജോഗുണം തമോ ഗുണം ഇതനുസരിച്ചും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും ഒരു സെക്കൻഡ് മ്യൂട്ട് ചെയ്യുക പ്ലീസ്.
കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു, ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കണം. അവ്യയനായ ഞാനല്ല അവരിന്റെ കർത്താവ് എന്നറിയുക. ഇപ്പൊ ഭഗവാൻ പറയുന്നു, ഇപ്പൊ ഡോക്ടറിന്റെ മകൻ ഒരു ഡോക്ടർ തന്നെ ആകണം എന്നില്ലാത്തത് പോലെ തന്നെ ബ്രാഹ്മണന്റെ മകൻ തന്നെയാണ് ബ്രാഹ്മണനാകുക. അങ്ങനെയല്ല ഭഗവാൻ പറയുന്നത്. ഗുണവും കർമ്മവും അനുസരിച്ചിട്ടായിരിക്കും അവരുടെ ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ. ഒരു ബ്രാഹ്മണന്റെ മകൻ അയാള് ശൂദ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അയാള് ശൂദ്രൻ തന്നെയാണ്. അപ്പൊ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞിട്ട് അയാൾ ബ്രാഹ്മണനാകണം എന്നില്ല. കൈകളിൽ നിന്ന് മുഖത്ത് നിന്ന് ബ്രാഹ്മണനെ സൃഷ്ടിച്ചു, കൈകളിൽ നിന്ന് ക്ഷത്രിയനെ സൃഷ്ടിച്ചു. ബലത്തിന് വേണ്ടിയിട്ട് അവരാണ് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുക. വൈശ്യനെ തുടകളിൽ നിന്ന് സൃഷ്ടിച്ചു. വൈശ്യൻ എന്താ ചെയ്യുക? ഗോരക്ഷ, കൃഷി, വാണിജ്യം ഇതൊക്കെ അവർ ചെയ്യും. ശൂദ്രനാണെങ്കിലോ ഈ 3 പേരെയും ഹെൽപ്പ് ചെയ്യും. ഇതാണ് ശൂദ്രൻ എന്ന് പറയുന്നത്. ഭഗവാനാണ് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. മാം കർമാണിലിം ബന്ധി. ഈ ഭഗവാൻ പറയുന്നു, ഈ കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല അർജുന. അതുകൊണ്ടാണ് എല്ലാവരും ചെയ്ത കർമ്മങ്ങൾ എന്റെ കാൽക്കൽ കൊണ്ടുപോയി കൊണ്ടുവന്ന് സമർപ്പിക്കാൻ പറയുന്നത് ഭഗവാൻ. നമേ കർമ്മഫലേ സ്പൃഹ. ഭഗവാന് ഈ കർമ്മത്തിന്റെ ഫലത്തിൽ ആശയമില്ല. ഇതിമാം യോഭിജാനാദി കർമ്മഭിർണസപദ്യതേ. ഇത് മനസ്സിലാക്കിയ ഒരാള് കർമ്മഫലങ്ങളിൽ ബന്ധിക്കപ്പെടുന്നില്ല. ഇതിൽ കാണിച്ചിരിക്കുന്ന പിക്ചർ എന്താണ്? ഭീഷ്മദേവനാണ്. ഭീഷ്മദേവൻ യുദ്ധത്തിന്റെ സമയത്ത് ഭഗവാനെ പാർത്ഥ സാരഥിയായിട്ട് കണ്ടുകൊണ്ട് ഓരോ അമ്പെയ്യുമ്പോഴും ആരാധനയോടെയാണ് അമ്പെയ്യുന്നത്. പൂജയാണ് ഭഗവാനെ, ഇതെന്റെ കർമ്മമാണ്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷ്മദേവൻ അമ്പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ആയുധം എടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നു യുദ്ധത്തിന് മുൻപ്. അപ്പം ഭീഷ്മൻ ദേവൻ പറഞ്ഞു, ഞാൻ ആയുധം എടുപ്പിക്കും കൃഷ്ണനെ കൊണ്ട് എന്ന് പറഞ്ഞു. അപ്പോ കൃഷ്ണൻ അത് അറിയാമായിരുന്നത് കൊണ്ട് തന്നെ ഭക്തന്റെ വേർഡാണ് കൂടുതൽ, എന്റെ വേർഡിനെക്കാളും ഭക്തന്റെ വേർഡിനാണ് പ്രാമുഖ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ എന്ത് ചെയ്തത്? താഴെ കിടക്കുന്ന ഒരു ചക്രം എടുത്തുകൊണ്ട് ധാരാളം അമ്പെയ്തിട്ട് അർജുനനെ വേദനിപ്പിക്കുന്നത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് അർജുനൻ കയ്യിലെ ചക്രവും എടുത്തിട്ട് ഭീഷ്മദേവന്റെ അടുത്തേക്ക് ഓടണു, ഭക്തന്റെ വാക്ക് ശരിയാക്കാൻ വേണ്ടിയിട്ട്. ചക്രപാണി എന്നതുകൊണ്ടാ പറയുന്നത്. സുദർശന ചക്രം പിടിച്ചത് കൊണ്ട് തന്നെ ചക്രപാണിയാണ്. എന്നിരുന്നാൽ പോലും ഈ രൂപത്തെയാണ് ചക്രപാണി എന്ന് പറയുന്നത്. രണ്ടാമത്തെ പിക്ചറിൽ കാണുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തില് ആരെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്? എല്ലാവരും ചോദിക്കും, നമ്മൾക്ക് 3 രാമന്മാരുണ്ടല്ലോ എന്ന് പറയും. പരശുരാമനുണ്ട്, ബലരാമനുണ്ട്, ശ്രീരാമനുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ നമുക്ക് ധ്യാനിക്കാം. എന്നിരുന്നാൽ പോലും ബലരാമനെയാണ് നമ്മൾ കൂടുതൽ അതിലേക്ക് വിചാരിക്കുന്നത്. എന്തുകൊണ്ടാ? ബലരാമനാണ് ഗുരു എന്ന തത്വമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഗുരു തത്വമാണ് നമ്മളെ ഭഗവാനിലേക്ക് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ബലരാമനെയാണ് ഉദ്ദേശിക്കാറ് കൂടുതലും. പക്ഷെ ഇപ്പൊ പ്രഹ്ലാദനോട് പോയി പറഞ്ഞാൽ പ്രഹ്ലാദൻ എന്താ പറയുക? നരസിംഹസ്വാമിയാണ് എന്താ പറയുക? ഇതുപോലെ നമ്മൾക്ക് ഇഷ്ടമുള്ള രൂപത്തില് ശ്യാമസുന്ദര രൂപത്തില് ഭഗവാനെ തന്നെ നമുക്ക് ധ്യാനിക്കാം. ഇനി ഭഗവാൻ പറയുന്നു, തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. നമ്മള് ഒരു ഗുരുവിനെ, ആധ്യാത്മിക ഗുരുവിനെ നമ്മള് എങ്ങനെയാണ് സമീപിക്കേണ്ടത്? തദ്വിധി, വിധി പ്രകാരം നമ്മൾ പ്രണിപാതേന നമസ്കരിച്ചുകൊണ്ട്, പരിപ്രശ്നേന സേവയ ഡൗട്ട്സ് ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. ഉപദേശ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. അവര് നമ്മൾക്ക് ജ്ഞാനം ഉപദേശിച്ചു തരും. യഥാർത്ഥ ഗുരു എന്ന് പറയുന്നത്, സത്യം എന്ന് പറയുന്നത്, തത്വോപദേശം ചെയ്യാൻ അർഹനാണ് അയാള്. സത്യം കണ്ടറിഞ്ഞിരിക്കുന്നുണ്ട് അയാള്. എല്ലാം ആ ഗുരു എന്ന് പറയുന്നത് ഭഗവാനെ കണ്ടിട്ടുണ്ട്, ആ തത്വത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എങ്ങനെയാണ് ഗുരുവിനെ സമീപിക്കേണ്ടത്. അതല്ലാതെ നമ്മളിപ്പോ ഭഗവാനെ നമ്മൾക്ക് കൃഷ്ണവന്ദേ ജഗദ്ഗുരും എന്ന് പറഞ്ഞാൽ പോലും നമ്മൾക്ക് ശരിയായ മാർഗദർശനം എന്ന് പറയുന്നത് ഒരു ഗുരുവാണ് നമ്മൾക്ക് തരുന്നത്. ആ പ്രക്രിയ എന്ന് പറയുന്നത് ഭഗവത് നാമത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കുന്ന ആ പ്രക്രിയ എന്ന് പറയുന്നത് അത് ഗുരുവിൽ നിന്ന് തന്നെ വേണം നമുക്ക് ലഭിക്കാനായിട്ട്. ഗുരുവാണ് നമുക്ക് ഭഗവാനെ കാണിച്ചു തരുന്നത്. അതാ നമ്മള് ഫസ്റ്റ് തന്നെ ഗുരുവിനെ വന്ദിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്നത് തന്നെ ക്ലാസ്. ഗുരു ഗോവിന്ദ് കബീർദാസ് പറഞ്ഞിരിക്കുന്നു, ഗുരു ഗോവിന്ദ് ദോവുകടി കാക്കേലാകുംപായി. ഗുരുവും ഗോവിന്ദനും ഒരുമിച്ച് വന്ന് മുൻപിൽ നിന്ന് കഴിഞ്ഞാൽ കാക്കേലാകുംപായി, ആരുടെ കാൽക്കലാണ് ഞാൻ നമസ്കരിക്കേണ്ടത്? അപ്പം ബലിഹാരി ഗുരു ആപ്പനെ ഗോവിന്ദ ദിയോ ബതായി. ബലിഹാരി ഗുരുവാണ് എന്നെ ഗോവിന്ദനെ കാണിച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഗുരുവിനെയാണ് നമസ്കരിക്കുക. അതുകൊണ്ടാണ് നമ്മള് ഗുരുവിനെ നമസ്കരിച്ചുകൊണ്ട് പിന്നെ നമ്മള് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗുരുവാണ് നമ്മൾക്ക് ഭഗവാനെ കാണിച്ചു തരുന്നത്. ഇത് നമ്മളുടെ സാന്ദീപനി മഹർഷിയുടെ ആശ്രമമാണ്, ഗുരുകുലമാണ്. കൃഷ്ണന്റെയും ബലരാമന്റെയും കംസവധത്തിന് ശേഷം
മുണ്ടനമൊക്കെ ആദ്യമായിട്ട് മുടിയൊക്കെ മുറിച്ച് മുണ്ടനം ചെയ്തു, ഉപനയനമൊക്കെ ചെയ്തു. അതിനുശേഷം വസുദേവര് രാജകുടുംബത്തിലുള്ള എല്ലാ കുട്ടികളെയും എല്ലാവരെയും ഗുരുകുലത്തിൽ കൊണ്ടാക്കുന്ന സമ്പ്രദായം അനുസരിച്ച് കൊണ്ടുവന്നാക്കി. സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തില് കാശി രാജ്യത്തില് ജനിച്ച് അവന്തി എന്ന് പറയുന്ന ഉജ്ജയിൻ എന്ന് പറയുന്ന രാജ്യത്തില് സ്ഥലത്ത് ഗുരുകുലം നടത്തിക്കൊണ്ടിരിക്കുന്ന സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ കൊണ്ടാക്കി. അവിടെ 64 ദിവസം കൊണ്ട് 64 വിദ്യകളും ഭഗവാൻ പഠിച്ചു. ബലരാമനും അവിടെയാണ് സുദാമാവൊക്കെ ആയിട്ട് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ആയിട്ട് ആ ഗുരുകുലമാണ് സാന്ദീപനി മഹർഷിയുടെ ആശ്രമം. ഇങ്ങനെ അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗുരുവിനോട് ഗുരു ചോദിച്ചു, ദക്ഷിണ എന്താണ് തരാൻ പോകുന്നത് എന്ന് കൃഷ്ണൻ ചോദിച്ചു. ദക്ഷിണയായിട്ട് എന്താ ഭഗവാൻ, എന്താ ഗുരുവെ വേണ്ടത് എന്ന് ചോദിച്ചപ്പോഴേക്കും സന്ദീപനി മഹർഷി ഭാര്യയോട് ചോദിച്ചിട്ട് പറഞ്ഞു, എന്റെ മകൻ പ്രഭാസ തീരത്തില് സോമനാഥ് എന്ന് പറഞ്ഞ സ്ഥലമാണ് പ്രഭാസം, അവിടെ പോയി സമുദ്രത്തിൽ പോയി മരിച്ചുപോയ മകനെ തിരിച്ചു കിട്ടുമോ എന്ന് ചോദിച്ചു. ഗുരുവിന് അറിയാം ഭഗവാൻ തന്നെയാണ് എന്നുള്ളത്. അപ്പം ഭഗവാനോട് ചോദിച്ചു. ഭഗവാനും ബലരാമനും കൃഷ്ണനും കൂടി പ്രഭാസ തീരത്തിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് വരുണ ഭഗവാനോട് ചോദിച്ചു. വരുണ ഭഗവാൻ പറഞ്ഞു, പഞ്ചജനൻ എന്ന അസുരനാണ് ആ കുഞ്ഞിനെ കൊണ്ടുപോയിരിക്കുന്നത്, പഞ്ചജനനെ കൊന്നാൽ മാത്രമേ ആ കുഞ്ഞിനെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പഞ്ചജനൻ എന്ന അസുരനാണെങ്കിലോ അതാരായിരുന്നു? ഭഗവാന്റെ തന്നെ ശംഖായിരുന്നു, മഹാവിഷ്ണുവിന്റെ. എപ്പോഴും അഹങ്കരിക്കും, മഹാലക്ഷ്മിയെക്കാളും കൂടുതൽ പ്രാവശ്യം ഭഗവാന്റെ അധരപാനം ചെയ്യാൻ, ഭഗവാന്റെ ചുണ്ടുകളെ ചുംബിക്കാനായിട്ട് അവസരം കിട്ടുന്നത് എനിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കരിച്ചപ്പോഴേക്കും മഹാലക്ഷ്മി ശപിച്ചിട്ട് അസുരനാകട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചിട്ട് ഭൂമിയിലേക്ക് വിട്ടതാണ് പഞ്ചജനൻ എന്ന അസുരൻ. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? അകത്തേക്ക് പോയി സമുദ്രത്തിലേക്ക് ഉള്ളിലേക്ക് പോയിട്ട് പഞ്ചജനൻ എന്ന അസുരനെ കൊന്നിട്ട് അസുരന്റെ പാഞ്ചജന്യം എന്ന ശംഖിന്റെ രൂപത്തിലുള്ള ശംഖിന്റെ രൂപത്തിലുള്ള അസ്ഥികളെല്ലാം എടുത്തുകൊണ്ട് പാഞ്ചജന്യമാക്കിക്കൊണ്ട് ഭഗവാൻ ഗുരുപുത്രനെയും കൊണ്ട് വന്നു. എന്നിട്ട് ഗുരുവിന് തിരിച്ചു കൊടുത്ത സ്റ്റോറിയാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പം തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദിക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന സത്വദർശിനഃ. നമ്മളെ ഗുരുവിനെ യഥാർത്ഥത്തിൽ നമ്മൾ നന്നായിട്ട് പ്രണിപാതേന നമസ്കരിച്ചുകൊണ്ട് വളരെയധികം വിനയത്തോടുകൂടി സേവിച്ചുകൊണ്ട് വേണം നമ്മുടെ ഗുരുവിനെ സമീപിക്കാനായിട്ട്. എന്തുകൊണ്ട്? ഗുരു ഭഗവാനെ കണ്ടിട്ടുണ്ട്, ആ തത്വം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അജ്ഞശ്രദ്ധാനശ്ച സംശയാത്മാവിനശ്യതി. ഡൗട്ട്സ് ചോദിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞു. നെക്സ്റ്റില് പറയുന്നു സംശയാത്മാവിനശ്യതി, സംശയിക്കുന്ന ആൾ വിനശ്യതി. പക്ഷെ അതെന്താണ്? അജ്ഞശ്രദ്ധനാനശ്ച, നമ്മളുടെ ശാസ്ത്രങ്ങളെ സംശയദൃഷ്ടി അപേക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല, അവർ അധപ്പതിക്കുന്നു. നയം ലോകോസ്തിന പരോന സുഖം സംശയാത്മനഃ. സംശയാത്മാവായിട്ടുള്ള ഒരാൾക്ക് ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. പറഞ്ഞു പ്രഹ്ലാദൻ ധാരാളം പ്രാവശ്യം പറഞ്ഞു. അച്ഛൻ ചോദിച്ചു, ആരെയാണ് നീ ധ്യാനിക്കുന്നത്, എന്താണ് നീ പഠിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ നമ്മൾക്ക് എല്ലാവർക്കും ബലമായിട്ടുള്ള ഭഗവാൻ നാരായണനെയാണ് ഞാൻ ജപിക്കുന്നത്, ഓം നമോ നാരായണായ എന്ന് ജപിക്കുന്നത് എന്ന് പ്രഹ്ലാദൻ പറഞ്ഞു. പക്ഷേ ഹിരണ്യകശിപുവിനെ ഹിരണ്യാക്ഷനെ വധിച്ചത് കൊണ്ടുള്ള ദേഷ്യം കൊണ്ട് മഹാവിഷ്ണുവാണ് ശത്രു എന്ന് വിചാരിച്ചുകൊണ്ട് ശത്രുത്വം പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഹിരണ്യകശിപുവിന് ദേഷ്യം വന്നു. നമ്മളുടെ ശത്രു നാരായണനല്ല, നമ്മളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് നാരായണനാണ്. നമ്മളുടെ ഉള്ളിലുള്ള കാമക്രോധ മത മാത്സര്യം മോഹ മത മാത്സര്യങ്ങളാണ് നമ്മളുടെ ശത്രു എന്നെല്ലാം പ്രഹ്ലാദൻ പറഞ്ഞു കൊടുത്തു. എന്നതിന് ശേഷവും സംശയത്തോടെ ഈ തൂണിലുണ്ടോ ആ തൂണിലുണ്ടോ എന്ന് ചോദിച്ചു. തൂണിലും തുരുമ്പിലും ഭഗവാൻ ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? മനുഷ്യനുമല്ല മൃഗവുമല്ലാത്ത ഒരു 1,00,000 വർഷമാണ് തപസ് ചെയ്തത് ഭഗവാനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള വരം ചോദിച്ചിട്ട് ബ്രഹ്മാവിനോട്. എന്നിട്ട് അതെല്ലാ വരങ്ങളും അതുപോലെ തന്നെ ഫേവറബിൾ അല്ലാതായിട്ട് വന്നു ഹിരണ്യകശിപുവിന്. എന്തുകൊണ്ടാ? ഭഗവാന്റെ ആ ഒരു ഭജൻ എന്ന് പറയുന്ന നാമസ്മരണ ഇല്ലാത്തത് കൊണ്ട് തന്നെ. ഓക്കെ, യോഗ സന്യസ്ത കർമാണം സജ്ഞാന സഞ്ചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബന്ധനന്തി ധനഞ്ജയ. ധനഞ്ജയ എന്ന് പറഞ്ഞാൽ രാജസൂയ യജ്ഞത്തിന് വേണ്ടിയിട്ട് ധാരാളം ധനം എല്ലാ ശത്രുക്കളെയും തോൽപ്പിച്ചുകൊണ്ട് അർജുനൻ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ധനഞ്ജയൻ എന്ന പേര് വന്നത്. തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പം ഭക്തിയുടെ സേവനം എന്തെല്ലാം ചെയ്താലും, നമ്മൾ എന്തെല്ലാം ഡ്യൂട്ടികൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് നമുക്ക് കിട്ടുന്ന സമയം നമ്മൾ നാമജപത്തിനായിട്ട് ഭഗവാന്റെ സർവീസിനായിട്ട് നമ്മൾ ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾ എന്തുണ്ടാവുള്ളൂ? യഥാർത്ഥത്തിൽ നമുക്ക് ആത്മാവിൽ എന്താണ് പരമാത്മാവ് എന്ന് പറയുന്ന
രാമൻ എന്ന് പറയും ആ അവസ്ഥയെ നമ്മളുടെ ഉള്ളിൽ തന്നെ ഹാപ്പി കണ്ടന്റ് എന്നുള്ള അവസ്ഥയിലേക്ക് സ്ഥിതി ചെയ്യുന്നു. അപ്രകാരമായ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. നമ്മൾക്കറിയാം നമ്മളിപ്പോ ആരാണ്? ഐ എം നോട്ട് ദ ബോഡി, ഐ എം ദ സോൾ. എന്റെ കൂടെ ഭഗവാനുണ്ട്. ഈ മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നശ്വരമാണ്, അതിലൊന്നും യാതൊരു മീനിങ്ങുമില്ല. ശരിയാണ്, നമ്മൾക്ക് വേണം ലൈഫ് ചെയ്യാനായിട്ട് കുറച്ച്. പക്ഷെ നമ്മൾ സിമ്പിൾ ലിവിങ്, പ്ലെയിൻ ലിവിങ് ആൻഡ് ഹൈ തിങ്കിങ് എന്നുള്ള ആ മോട്ടോ എടുക്കുക. ISKCONന്റെ മോട്ടോയാണ് പ്ലെയിൻ ലിവിങ് ഹൈ തിങ്കിങ് എന്നുള്ളത്. പഠിക്കുക നന്നായിട്ട്, ധർമ്മശാസ്ത്രങ്ങളൊക്കെ ഗീത എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നാമജപം നന്നായിട്ട് ചെയ്യുക. ബലം വർദ്ധിക്കും, നമ്മളുടെ ആത്മാവിന്റെ ബലം വർദ്ധിക്കും. നമ്മൾക്ക് സന്തോഷമായിട്ട് സമാധാനമായിട്ട് നമുക്ക് ജീവിച്ച് ഉപാസനയായിട്ട് ഭഗവാന്റെ കൃപാദങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് സാധിക്കും. എന്നിട്ട് ഭഗവാൻ പറയുന്നു തസ്മാത് അജ്ഞാന സംഭൂതം, എന്നിട്ട് അജ്ഞാനത്താൽ നിന്റെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള സംഭൂതം ഹൃസ്തം ജ്ഞാനാസിനാത്മനഃ, അജ്ഞാനത്തെ നിന്റെ ഉള്ളിൽ അജ്ഞാനം കൊണ്ടുണ്ടായിരിക്കുന്ന സംശയങ്ങളെ എല്ലാം എന്ത് ചെയ്യണം? ചിത്വൈനം സംശയം യോഗമാതിഷ്ഠോതിഷ്ഠ ഭാരത്, ജ്ഞാനം കൊണ്ട് അറുത്തുകൊണ്ട്, വാൾ കൊണ്ട് അറുത്തുകൊണ്ട് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. ഇവിടെ ഭഗവാൻ പറയുന്നത് കർമ്മയോഗമാണ്. എഴുന്നേൽക്കൂ അർജുന, യുദ്ധം ചെയ്യൂ. യോഗനിഷ്ഠനായി എന്ന് പറയുന്നു ഭഗവാൻ. നമ്മളുടെ ഉള്ളിലുള്ള ഡൗട്ട്സ് എല്ലാം എന്ത് ചെയ്യുക? ജ്ഞാനം കൊണ്ടറുത്ത്. എങ്ങനെയാ ജ്ഞാനം കിട്ടുക? വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ. അപ്പം നമ്മള് ഗുരുവിനെ സമീപിച്ചുകൊണ്ട് നമ്മളുടെ ഉള്ളിലെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് ഭഗവാന്റെ ഭഗവത്ഗീത വായിച്ചുകൊണ്ട് നമ്മള് മനസ്സിലാക്കുക കൃഷ്ണ വന്ദേ ജഗദ്ഗുരും, ജഗദ്ഗുരുവായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ആദ്യമായിട്ടുള്ള ഗുരു തന്നെ. എന്നിട്ട് ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുക, ഡൗട്ട്സ് എല്ലാം ക്ലിയർ ആകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള ബുദ്ധിയോടുകൂടി ഭഗവാന്റെ നാമസ്മരണയോടുകൂടി ഉള്ളെല്ലാം പ്യൂരിഫൈ ചെയ്തുകൊണ്ട് ഉള്ളിലേക്ക്, നമ്മുടെ ഉള്ളിൽ നിറയെ നെഗറ്റിവിറ്റിയാണ്. അത് നമ്മുടെ ആൻസൈറ്റി ഉണ്ടാവും, ക്രോധമുണ്ടാവും, എന്തെല്ലാം നെഗറ്റിവിറ്റി, പലതരത്തിലുള്ള തോട്ട്സ് ഉണ്ടാവും. ഇതെല്ലാം എങ്ങനെയാണ് നമ്മൾ മാറ്റാൻ കഴിയുക? ഉള്ളിലേക്ക് ധാരാളം പോസിറ്റിവിറ്റി അങ്ങ് കൊടുക്കുക, ധാരാളം വായിക്കുക. യസ്യ ശ്രവണ മാത്രേന ഹരിചിത്തം സമാശ്രയേത്, വായിക്കുന്നതോടെ, നമ്മൾ ശ്രവിക്കുന്നതോടെ നമ്മളുടെ ഉള്ളിലേക്ക് ഭഗവാൻ വന്നിട്ട് ഇരിക്കും. നമ്മളുടെ ഉള്ളിൽ വന്നിട്ട് വളരെ ഹാപ്പി ആയിട്ട് ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുക. അതാണ് ഭഗവാൻ പറയുന്നത്. ജ്ഞാനം കൊണ്ട് അജ്ഞാനത്തിന്റെ സംശയങ്ങളെല്ലാം അറുത്തുകൊണ്ട് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ അർജുന, യുദ്ധം ചെയ്യൂ ഭഗവാൻ പറയുന്നു. ഇതാണ് നമ്മുടെ 4th ലെസൺ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് 12 കോടി 4 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ സൂര്യദേവനെ പറഞ്ഞു കൊടുത്ത അതേ ജ്ഞാനം എന്ന് പറയുന്നത്. വളരെ സീക്രട്ട് ആയിട്ടുള്ള ഉത്തമമായിട്ടുള്ള ജ്ഞാനം. ഇതാണ് നമ്മൾ ഇന്ന് പഠിച്ചിരിക്കുന്നത്. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആർക്കും ഡൗട്ട്സ് ഒന്നുമില്ല? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി, ആ പാഞ്ചജന്യത്തിന്റെ കഥ പറഞ്ഞില്ലേ, അതിലൊരു ചെറിയൊരു ക്ലാരിറ്റി ഉണ്ട്. അതായത് പാഞ്ചജന്യം എന്നുള്ള ശങ്കിനെയാണല്ലോ ദേവി ശപിച്ചിട്ട് അസുരനാക്കിയത്. എന്നിട്ട് പിന്നെ ആ അസുരന്റെ അസ്ഥി വെച്ചിട്ടാണ് ശംഖുണ്ടാക്കിയത്. അതെ, ശംഖ് എന്ന് പറയുമ്പോ പഞ്ചജനൻ എന്ന് പറഞ്ഞ അസുരന്റെ, ശംഖ് എന്ന് പറഞ്ഞ പഞ്ചജനൻ എന്ന് പറഞ്ഞ അയാളുടെ ഉള്ളില് ശംഖിന്റെ ആകൃതിയിൽ തന്നെയായിരുന്നു അയാളുടെ അസ്ഥികൾ. എന്താ വെച്ചാൽ അയാൾ ഓൾറെഡി പാഞ്ചജന്യം തന്നെയാണ്. പക്ഷെ ലക്ഷ്മി ദേവിയുടെ ആ ശാപം കൊണ്ട് അയാൾ ഭൂമിയിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. ഗുരുപുത്രനെയൊക്കെ എടുത്തുകൊണ്ട് പോയത് എന്തുകൊണ്ടാ? അത് ശാപമോക്ഷത്തിന് വേണ്ടിയിട്ട് ആ ഒരു ചാൻസ് ഭഗവാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പം അത് തിരിച്ച് പാഞ്ചജന്യം തന്നെയായിട്ട് ഭഗവാന്റെ കൈകളിൽ വന്നു ദ്വാപര യുഗത്തില്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഏത് സമയത്താണ് ഭഗവാന്റെ കയ്യിൽ ആ പാഞ്ചജന്യം അതെ, ഏത് യുഗത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രയോ യുഗങ്ങൾ, 4 ചതുർയുഗങ്ങൾ എത്രയോ പ്രാവശ്യം ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് വരില്ലേ? അപ്പൊ അതിലേതെങ്കിലും ഒരു യുഗത്തില് ഇത് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ മഹാലക്ഷ്മിയുടെ എന്ന് പറയുമ്പോൾ ഏറ്റവും പഴയ യുഗത്തിൽ സംഭവിച്ച സ്റ്റോറിയാണ്. പക്ഷെ ഇത് നടന്നിരിക്കുന്നത് ദ്വാപര യുഗത്തിലാണ്. നമ്മൾക്കറിയാം കൃഷ്ണന്റെ
ദ്വാപരയുഗത്തിലാണ് ഇത് സംഭവിച്ചത് എന്നുള്ളത്. എത്രയോ ചതുർയുഗങ്ങൾ കഴിഞ്ഞു. ഈ കലിയുഗത്തിന് തൊട്ട് മുൻപുള്ള ദ്വാപരയുഗത്തിലാണ് ഈ പറഞ്ഞ സംഭവം നടന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ബ്ലൗസൊക്കെ തീർന്നെങ്കിൽ പഠിക്കുക. എല്ലാവരും മെറ്റീരിയൽസ് നന്നായിട്ട് വായിക്കുക, ക്വിസ് ചെയ്യുക. വളരെ ചെറിയ ക്ലാസ് ആണ്, കുറച്ച് പേരേ ഉള്ളൂ. നന്നായിട്ട് പഠിക്കുക. ഓക്കെ, മനസ്സിലാവാത്തതെങ്കിൽ കമ്പൽസറി ആയിട്ട് ചോദിക്കുക. ഓക്കെ, എനിക്ക് അതിൽ യാതൊരു പ്രോബ്ലം ഇല്ല, എനിക്കറിയാവുന്നത് പറഞ്ഞു തരാൻ വേണ്ടിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. Okay, wind up the day. Hare Krishna.